ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭാഗവതോത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത്. കൃപണമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ. ശ്രീരൂപം സാഗരജാതം സഹണ രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവ ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിതം സാഹേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേവി ഗൗരവാണി പ്രജാൻ നിർവിശേഷൂന്യവാദിവാസ്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്. ഗുരുദേവ് ജയ്. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞതൊക്കെ ക്ലിയർ അല്ലേ? സൗണ്ട് അതെ ജി. ഹരേ കൃഷ്ണ. ലക്ഷിതമ്മ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് പ്രഭുജി. കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. നമ്മൾ ഏത് ശ്ലോകം വരെയാണ് പ്രതിപക്ഷി മാതാജി ഏത് ശ്ലോകം വരെയാണ് നമ്മൾ നിർത്തിയത്? 15ാമത്തെ അധ്യായമല്ല നമ്മൾ നടക്കുന്നത്? ഓർമ്മയുണ്ടോ ആരെങ്കിലും? 15ാമത്തെ അധ്യായത്തില് മാതാജി ഓർമ്മയുണ്ടോ? പ്രതിപത്തി മാതാജി കൃഷ്ണ മാതാജി ഓർമ്മയുണ്ടോ? എത്രാമത്തെ ശ്ലോകം വരെ ആയിരുന്നു? 14ാമത്തെ 27ാമത്തെ ശ്ലോകം എടുത്തായിരുന്നു പ്രബന്ധം. എത്ര? 14ാം അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. 14 കഴിഞ്ഞിട്ട് 15 തുടങ്ങിയില്ല നമ്മളില്ല? ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. അതൊന്നും ഞാൻ ചോദിച്ചു. 15 തുടങ്ങി. 15-ല് 7 ശ്ലോകം കഴിഞ്ഞു. അതാണോ? അത്രത്തോളം ആയിട്ടുണ്ട്. ശരിയാ. 7 ശ്ലോകം വരെ ആയിട്ടുണ്ട് അല്ലെ? അല്ലെങ്കിൽ 7ാമത്തെ തുടങ്ങണോ? അല്ലെങ്കിൽ ഓർമ്മയുണ്ടോ? 7 റേഞ്ചിൽ എന്റെ ഓർമ്മ. 11 പ്രഭുജി? 11 11അല്ല. 11 തുടങ്ങാനുള്ളത്. ഏത് ശ്ലോകം എന്നാണ് ഇവിടെ ഞാൻ ടിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അറിഞ്ഞൂടാ. 11 കൺഫേം പറ. 15 ഞാൻ എടുക്കാം. എനിക്ക് 7ആണോ 11ആണോന്ന്? 7 7 പ്രഭു, 11 തന്നെയാ. 11 ശരിയാ. ക്ലിയറാ. 11ാമത്തെ ശ്ലോകം വെച്ചിട്ടാണ്. പതിനൊന്നാമത്തെ ശ്ലോകം ആരാ വായിക്കുന്നത്? ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കുന്നില്ല എങ്കിലും വായിക്കട്ടെ പ്രഭുജി. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. യദന്തോ യോജിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസഃ
ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ നമുക്കറിയാം ഇത് യോഗങ്ങൾ, പലതരം യോഗാഭ്യാസികൾ നമുക്ക് കാണാൻ പറ്റും. അതിനൊക്കെ പറ്റിയിട്ടാണ് ശരിക്കും ഭക്തി യോഗമാണ് നമ്മ ഫൈനല്. നമ്മളിപ്പോ ജ്ഞാനയോഗങ്ങളിൽ ഉണ്ടായിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. അതില് അപ്പൊ ജ്ഞാനത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്ന അതില് ഭക്തിയാണ് നമുക്ക് വേണ്ടത്. അതാണ് ഇതിൽ പറഞ്ഞത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർ ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും അതേപോലെ തന്നെ മനോവികാസം പ്രാപിക്കാത്തവർക്കും. അപ്പൊ നമ്മൾ യോഗീശ്വരന്മാരെ യോഗികളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കുറച്ച് സിദ്ധികളൊക്കെ കിട്ടും അല്ലെ. നമ്മ അഷ്ടസിദ്ധികളൊക്കെ പറ്റി നമുക്കറിയാം. അങ്ങനെ സിദ്ധികളൊക്കെ കിട്ടിയാലും അവര് ആ സിദ്ധിയിൽ അവർ കുടുങ്ങി പോകുന്നല്ലാണ്ട് ശരിക്കും അതായത് നമ്മൾ പരമാത്മാവ് അല്ലെങ്കിൽ ഭഗവാൻ സാക്ഷാത്കാരത്തിൽ അവർക്ക് എത്തില്ല. അതാണ് മനോവികാസം പ്രാപിക്കാത്തവർക്കും സാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും. അവരെപ്പോഴും നമുക്കറിയാം ഭൗതിക തലത്തിൽ തന്നെ ആയിരിക്കും. ആത്മീയ തലത്തിലേക്ക് അവർ ഉയരില്ല. ആത്മീയ തലത്തിലേക്ക് ഉയരുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞത് ശരിക്കും അതീന്ദ്രവാദികൾ അല്ലെങ്കിൽ ഭക്തന്മാർക്ക് മാത്രമേ അതീന്ദ്ര ലെവലിലേക്ക് ഉയരാൻ കഴിയുള്ളൂ എന്നതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഇന്ന് യോഗികൾ എന്ന് പറയുന്നവർ പലരും ഉണ്ട്. യോഗികളോട് എന്നറിയപ്പെടുന്ന സംഘടനകളും ഏറെയുണ്ട്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചുള്ള രണ്ടു കൂട്ടരും അന്ധതയിൽ തന്നെ. അപ്പൊ ഇങ്ങനെ നമുക്കറിയാം. ഇപ്പൊ തന്നെ നമുക്കറിയാം യോഗ സംഘടനകളും അതും പല കാര്യങ്ങളും ധ്യാനയോഗം അങ്ങനെ പല കാര്യങ്ങളും നമുക്കറിയാം. പല സംഘടനകളും ഉണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞത് അവർക്ക് ഇതൊന്നിനെ പറ്റും ശരിക്കും എന്താണ് ആത്മസാക്ഷാത്കാരം എന്നതിനെ പറ്റി അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞത്. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗയിൽ കൂടി അല്ലെങ്കിൽ ഭക്തിയിൽ കൂടി മാത്രമേ പൂർണ്ണമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം ലഭിക്കൂ. അല്ലാത്തവരെല്ലാവരും അതിന്റെ ഒരു പടി പിറകെ തന്നെ ആയിരിക്കും. ആ പടി കയറി ലാസ്റ്റ് അവർക്ക് അത് പറയണതല്ല, കുറെ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അവർക്ക് അത് ലഭ്യമാകാം എന്നാ പറയുന്നത്. അപ്പൊ രണ്ടുപേരും അന്ധര് തന്നെ എന്നാ പറയുന്നത്. ഏത് യോഗികളാണെന്ന് വെച്ച് കഴിഞ്ഞാലും അതേപോലെ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്ത വ്യക്തികൾ ഏത് തന്നെയാണെങ്കിലും അത്തരം മാനസികമായിട്ട് ഉയരാത്തവരും അത് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ അത്ര ഉയർന്നിട്ടുണ്ടാവില്ല പല വ്യക്തികളും. അപ്പൊ അങ്ങനെ വരുമ്പോഴും നമ്മളും ലെവലിൽ തന്നെയാണ് നിൽക്കണം എന്ന് പറഞ്ഞത്. നമുക്ക് ഉയരണമെങ്കിൽ ഭക്തി യോഗയിൽ കൂടി അല്ലെങ്കിൽ ഭക്തിയിൽ കൂടി മാത്രമേ നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. അതാണ് പറഞ്ഞത്. യോഗചര്യയിൽ ഏർപ്പെട്ട് ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരമപുരുഷനെയും സാക്ഷാത്കരിച്ചവർക്ക് ഭക്തിയോഗികൾക്ക് അതായത് കൃഷ്ണാവബോധത്തോടെ വിശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയവർക്ക് മാത്രമേ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ എന്താ സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം എന്താണെന്ന് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മാത്രം ഈ ലോകം അല്ലെങ്കിൽ ഭൗതിക ലോകം എന്താണ്, ആത്മീയ ലോകം എന്താണ്, ആത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, ഇതൊക്കെ അറിയുന്നവരെന്ന് പറയുന്നത് ശരിക്കും ഭക്തി യോഗികളായിരിക്കും. ആ ഭക്തി യോഗി എന്ന് പറയുമ്പോഴും അതിനൊരു യോഗചര്യയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. യോഗ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാനായിട്ടുള്ള കണക്ഷനാണ് യോഗ എന്ന് പറയുന്നത്. അത് ഭക്തിയാണെന്ന് വെച്ചാൽ ഭക്തി. അപ്പൊ ഭക്തി യോഗയിൽ കൂടിയാണ് അത് നടക്കുള്ളൂ. അപ്പോഴാണ് അവർക്ക് എന്താ പ്രപഞ്ചത്തെയും ആത്മാവിനെ ഒക്കെ സാക്ഷാത്കരിക്കാൻ കഴിയും. അതായത് നമ്മളെ ആത്മാവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ പരമാത്മാവ് എന്താണെന്ന് മനസ്സിലാവും. നമ്മളെ കർമ്മഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാവും. ഇതല്ലാതെ അവർക്ക് മനസ്സിലാക്കി കഴിയും. അത് നമുക്ക് ജഡഭരതന്റെ കഥ അറിയാലോ. എന്റെ കർമ്മം ചെയ്ത് കഴിഞ്ഞ് എനിക്ക് അടുത്ത പ്രശ്നങ്ങൾ. അപ്പൊ ജ്ഞാനയോഗിയുടെ ലെവലിലേക്ക് ഉയർന്നിട്ട് പിന്നെ ഭക്തിയോഗം ചെയ്യേണ്ടി വരുന്നു. ഭക്തിയോഗത്തിൽ കൂടെ നമുക്ക് പൂർണ്ണത കൈവരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ യോഗസിദ്ധി കിട്ടിയവർക്ക്, യോഗദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഭക്തിയോഗ ചെയ്തവർക്ക് അത് കറക്റ്റ് ആയിട്ട് അത് മനസ്സിലാവും. അപ്പൊ ജ്ഞാനയോഗത്തിൽ കൂടെ ഭക്തിയോഗത്തിലേക്ക് അവർക്ക് കടന്നാൽ മാത്രമേ പരമമായ സാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അല്ലാത്തവരൊക്കെ താഴ്ന്ന ലെവലിൽ തന്നെയായിരിക്കും. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു വരുന്നത്. അടുത്ത ശ്ലോകം അതായത് വായിക്കുന്നുണ്ട് ആരെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ അതായത് ആദിത്യഗതം തേജോ ജഗദ്ഭാസയതേ അഖിലം യച്ചന്ദ്രമസ്തു യജ്ഞാഗ്നോ തേജോ വിത്തി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭനമയമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്.
ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ എന്താണെന്ന് ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ അന്ധകാരം എത്ര നീക്കി അതിനെ ശോഭമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സും എന്നിൽ നിന്നാണ് വരുന്നവയാണ്. അപ്പൊ സൂര്യന്റെ തേജസ്, അതായത് അപ്പൊ നമുക്കറിയാം എല്ലാതിന്റെ പിറകെ ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പൊ സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും അതിന്റെ ഒക്കെ പിറകെ ആ തേജസ്സുടെ ശക്തി മുഴുവനും ഭഗവാൻ തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാവുമ്പോഴാണ്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഭക്തിയോഗിക്കോ ഇത് മനസ്സിലാവുള്ളൂ ശരിക്കും എല്ലാത്തിന്റെ പിറകെ ഭഗവാനാണ്. അപ്പൊ നമ്മളെ പോലെയുള്ള സാധാരണ വ്യക്തികൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. പക്ഷെ അത്രയും ഭക്തിയോഗിക്ക് ഉയർന്നിട്ടുള്ള അത്തരം ഭക്തന്മാർക്ക് അത് കറക്റ്റ് ആയിരിക്കും ലൈവ് അല്ല അവർക്ക് മനസ്സിലാവും. നമുക്കിപ്പോ അത് അറിയാന്ന് വെച്ച് കഴിഞ്ഞപ്പോ നമുക്കറിയാം ശരി ഭഗവാനാണ് എല്ലാത്തിന്റെ കേന്ദ്രം. പക്ഷെ ആ അറിവല്ല ജ്ഞാനയോഗം. നമ്മൾ അതിന് മനസ്സിലാക്കും. നമുക്ക് സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും അറിവ് കിട്ടുന്നത് ജ്ഞാനയോഗമായിട്ട് വരില്ല. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ അത് ആ അറിവ്, അതായത് ആത്മാവ് എന്താണെന്ന് അവർക്ക് മനസ്സിലാവും. മനസ്സിലായി? അല്ലെങ്കിൽ ശരീരം എന്താണെന്ന് അവർക്ക് അത് മനസ്സിലാവും. അപ്പൊ ആ ലെവലിലേക്ക് വരുമ്പോൾ നമ്മളെ കർമ്മബലങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാവും. ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവും. അതിന് ഈ സെക്ഷനിൽ അതൊക്കെയാണ് നമ്മൾ ഇതൊക്കെ പഠിച്ചു പോണത്. കാരണം ജ്ഞാനയോഗം എന്ന് പറഞ്ഞപ്പോ നമുക്ക് സിമ്പിൾ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ എന്താ, ശരി എല്ലാത്തിനും പിറകിൽ ഭഗവാനാണ്, ഓക്കെ സമ്മതിച്ചു എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണ്. അതല്ല ജ്ഞാനയോഗം. ജ്ഞാനയോഗം എന്ന് പറയുമ്പോ അതെങ്ങനെയാ സംഭവിക്കുന്നത് നമ്മ ഉൾക്കണ്ണുകൊണ്ട് നമുക്ക് കാണാനുള്ള ഒരു കഴിവ് വരും. അതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഭക്തിയോഗ തലത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പൊ നമ്മൾ സാധാരണ ഇതിലിപ്പോ നമ്മൾ ഭക്തിയുദ്ധ സേവനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള പവർ അല്ലെങ്കിൽ അതൊക്കെ കിട്ടും, അതൊക്കെ സെക്കൻഡറി ഇഷ്യൂ ആണ്. പക്ഷെ അതിന്റെ പറഞ്ഞു വരുമ്പോ ആ ജ്ഞാനത്തിലേക്ക് കടക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് ശരിക്കും ഭഗവാൻ എന്താണ്, തേജസ് എന്താണ്, സൂര്യൻ എന്താണ്, സൂര്യത്തിന്റെ പ്രകാശത്തിന്റെ പിറകിലുള്ള ശക്തി എന്താണെന്നൊക്കെ ശരിക്കും അത് മനസ്സിലാക്കാനുള്ള കഴിവ് വരും. അതാണ് പറഞ്ഞത്. സൂര്യന്റെ ചന്ദ്രന്മാരും അഗ്നിയും വൈദ്യുതിയും ഏവർക്കും സുപരിചിതങ്ങളായ ദൃശ്യങ്ങളാണ്. ഇവയുടെ എല്ലാം തേജസ്സുകൾക്ക് പരംപുരുഷനായ ഭഗവാനാണ് ഉറവിടം. അപ്പൊ ഇത് പറയുന്നതാണ് നമ്മള് കണ്ണിൽ കാണാവുന്ന എല്ലാ ശക്തികളും, പ്രത്യേകിച്ച് തേജസ്സുള്ള ശക്തികളൊക്കെ ഭഗവാനായിരിക്കും അതിന്റെ പിറകിലുള്ളത്. അതാ പറയുന്നത്. ഭഗവാന്റെ പരമവ്യോമത്തിൽ ആധ്യാത്മിക ജ്യോതിസാണ് സൂര്യപ്രകാശമാകുന്നത്. സൂര്യപ്രകാശം അഗ്നി, നിലാവ് എന്നീ ജീവാത്മാക്കൾക്ക് എത്രയും ഹിതകരമാണ്. ചന്ദ്രപ്രകാശമാണ് സർവ്വ സസ്യങ്ങളെയും പോഷിപ്പിക്കുന്നത്. അപ്പൊ ഇതിൽ 3 കാര്യമാണ് പറയുന്നത്. ഒന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ജ്യോതിസ്, അതായത് ഭഗവാന്റെ ആധ്യാത്മിക ജ്യോതിസ് ഉണ്ടല്ലോ, ഭഗവാന്റെ ചുറ്റുമുള്ള ആ ജ്യോതിസ്, അതാണ് അവിടെ പ്രകാശമാനം. ആധ്യാത്മിക ലോകത്തിൽ പ്രകാശം വരുത്തുന്നത് അതാണ്. പക്ഷെ ഭൗതിക ലോകത്തിലെത്തുമ്പോ അതിന് പകരം സൂര്യചന്ദ്രന്മാരാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാം സൂര്യനും അഗ്നി, നിലാവ് ഇതൊക്കെ ജീവാത്മാക്കൾക്ക് വേണം. സൂര്യനില്ല അങ്ങനെ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല. നിലാവില്ലെങ്കിലും നമുക്ക് നിലനിൽപ്പില്ല. അപ്പൊ നിലാവിന്റെ പവർ അല്ലെങ്കിൽ ചന്ദ്രപ്രകാശം എന്ന് പറയുന്നത് സസ്യങ്ങളെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ചന്ദ്രന്റെ ശക്തി. അങ്ങനെ എല്ലാ ശക്തികളും ഭഗവാന്റെ ഈ 3 ശക്തികളാണെങ്കിലും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അങ്ങനെയാണ് ഭൗതിക ലോകത്തിലെ ജീവജാലങ്ങൾ നിലനിൽക്കുന്നത് എന്ന് പറയുന്നത്. പക്ഷെ പരമവ്യോമത്തിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അവിടെ ഭഗവാൻ തന്നെ സ്വയം ഭഗവാന്റെ പ്രകാശത്തിൽ നിന്നാണ് ആ ലോകം മുഴുവനും പ്രകാശമാനമാകുന്നത്. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്നത്? വായിക്കുന്നില്ല ആരും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസ ഉഷ്ണാമി ചൗഷധി സർവാം സോമാഭൂതാരസാത്മക. വിവർത്തനം. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പുകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഹരേ കൃഷ്ണ പ്രഭു. താങ്ക് യു പ്രഭു. അപ്പൊ ഇതില് ആ ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് അതല്ലേ. അപ്പൊ നമുക്കറിയാം ആദ്യത്തെ ക്ഷീരോദയശായ വിഷ്ണു, കാരണോദയശായ വിഷ്ണു
പ്രപഞ്ചങ്ങൾ ഉണ്ടാക്കി അതില് ആ പ്രപഞ്ചങ്ങളിൽ ഉൾപ്പൂകിയിട്ടാണ് അടുത്ത, അതായത് ബ്രഹ്മദേവൻ അവിടെ നിന്ന് വരുന്നല്ലേ, ഗർഭോദായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ശരിക്കും ആര് വരുന്നത്, ബ്രഹ്മാവ് വരുന്നത്. അപ്പൊ ഓരോരുത്തരും ഉൾപ്പൂകുമ്പോഴാണ് അതിനൊരു ഇത് ചൈതന്യം വരുന്നത്. അപ്പൊ ആദ്യം കാരണോദയശായി ഇതുണ്ടാക്കി, പ്രപഞ്ചങ്ങൾ ഉണ്ടാക്കി, ആ പ്രപഞ്ചത്തിനുള്ളിൽ തന്നെയാണ് ഗർഭോദയശായി ഉൾപ്പൂകുന്നത്. അവിടെ നിന്ന് വെച്ചിട്ടാണ് അവിടെ നിന്ന് സൃഷ്ടിയുടെ കർമ്മങ്ങൾ സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ ബ്രഹ്മാവ് വരുന്നു, ബ്രഹ്മാവിൽ നിന്ന് പിന്നെ സൃഷ്ടി നടക്കുന്നത് അല്ലെ. പിന്നെ വീണ്ടും അതേപോലെ തന്നെയാണ് ക്ഷീരോദയശായി വിഷ്ണുവിന് ഓരോ ജീവാത്മാവിന്റെ ഉള്ളിൽ ഉൾപ്പൂകിയിട്ട് അത് നിലനിർത്തുക, ആ ജീവാത്മാവിന്റെ കൂടെ ആ ജീവനെ നിലനിർത്തും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പറയുന്നത്. ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട്. അപ്പൊ ഓരോ ഗ്രഹത്തിനും ഭഗവാന്റെ ശക്തി ഉണ്ട്. അത് നമ്മൾ സൂര്യദേവൻ എന്ന് പറയുമ്പോൾ അതിലും പരമാത്മാവ് രൂപ ഭഗവാൻ ഉണ്ട്. അപ്പൊ സൂര്യനുണ്ട്, ദേവനുണ്ട്. അപ്പൊ നമ്മുടെ ശരീരമല്ല സൂര്യദേവന്റെ ശരീരം അല്ലെ, രണ്ടും രണ്ടാണ്. അതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എന്താ ചെയ്യുന്നത്, അങ്ങനെ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി ആ ബ്രഹ്മണ പദത്തെ നിലനിർത്തുന്നു. അപ്പൊ ഇത്ര സ്പീഡിൽ കറങ്ങണം, അല്ലെങ്കിൽ ഇതൊക്കെ താഴ്ത്തു വീഴും അല്ലെ, നമ്മൾ സാധാരണ ഇത് ചിന്തിച്ചാണ് പിടിക്കാൻ, അല്ലെങ്കിൽ അത് ചിന്നിച്ചിതിൽ പോകും. അപ്പൊ അതിനൊരു ശക്തി വേണം. ആ ശക്തിയാണ് ഭഗവാൻ. ഞാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം നൽകുന്നതും ഞാൻ തന്നെയാണ്. അപ്പൊ പുരുഷോത്തമയോ അല്ലെങ്കിൽ പരമമായ പുരുഷൻ എന്താണ്, അതിന്റെ ശക്തി എന്താണ്, ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാൻ തന്നെയാണ് ഓരോ ഗ്രഹങ്ങളിലും ഉൾപ്പൂകി അതിന് ബ്രഹ്മണബലത്തിൽ നിലനിർത്തുന്നതും, അതേപോലെ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം. അപ്പൊ അതെന്ന് പറഞ്ഞത് ചന്ദ്രനില്ലെങ്കിൽ സസ്യങ്ങൾ ഉണ്ടാവില്ല. ജീവരസം നൽകുന്നത് ചന്ദ്രന്റെ ആ ശക്തിയാണ്, അല്ലെങ്കിൽ ചന്ദ്രന്റെ പ്രകാശമാണ് മറ്റൊരു ജീവികൾക്ക് ആ ജീവരസം കിട്ടുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. സർവഗ്രഹങ്ങളിലും വായുമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നത് സർവഗ്രഹങ്ങളും വായുമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഈശ്വര ശക്തിയിലാണ്. അപ്പൊ നമുക്കറിയാം ഈ ഗ്രഹങ്ങളെല്ലാതും വായുമണ്ഡലത്തിൽ നിന്ന് ഒരു അന്തരീക്ഷത്തിലാണ് നിലനിൽക്കുന്നത്. അത് ഭഗവാന്റെ ശക്തിയിലാണ്. അപ്പൊ ഭഗവാന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെയാണ് ഇത് എല്ലാ ഗ്രഹങ്ങളും. ഓരോ ഗ്രഹങ്ങളിലും ഓരോ ജീവിയിലും ഓരോ അണുവിലുമുണ്ട് ഈശ്വര സാന്നിധ്യം. അപ്പൊ നമ്മൾ വിചാരിക്കണ്ട, അപ്പൊ ഓരോ ഗ്രഹങ്ങളിലും, അപ്പൊ ഭൂമി ഉണ്ടെങ്കിൽ ഭൂമിയിൽ ഒരു ഈശ്വര സാന്നിധ്യം ഉണ്ട്. ഓരോ ജീവിലിന് ആ ജീവിയിലുണ്ട് ഈശ്വര സാന്നിധ്യം. അതേപോലെ തന്നെ ഒരു അണു ഉണ്ടെങ്കിൽ അതിലുമുണ്ട് ഈശ്വര സാന്നിധ്യം. ഇതില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിന്റെ രീതിയിൽ വർക്ക് ചെയ്യില്ല, അത് ഫെയിലായി പോകും. അപ്പൊ ഏതൊരു വസ്തു എടുത്താൽ, അപ്പൊ അതിന് പറഞ്ഞു ഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മുടെ രീതിയിൽ ജീവനില്ല അല്ല, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ആണല്ലോ വരുന്നത്. അങ്ങനെയല്ല ആഗ്രഹം. അപ്പൊ സൂര്യദേവൻ, ചന്ദ്രദേവൻ, ദേവൻ തന്നെയാണ് പറയുന്നത് അല്ലെ നമ്മൾ. അപ്പൊ അതിന്റെ ശക്തി, ആ പരമായ ശക്തി ഭഗവാൻ തന്നെ കൊടുക്കണം. അത് നമ്മളെപ്പോലെ, ഇപ്പൊ നമുക്ക് ശരീരം ഉള്ളത് പോലെ തന്നെ സൂര്യന്റെ ശരീരം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഇത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒരാൾ കയ്യിൽ മുറുകെ പിടിപ്പിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാൻ സാധ്യതയില്ല. ഒരാൾ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാൻ സാധ്യതയില്ല. പക്ഷെ അത് കാറ്റത്തെറിയാണെങ്കിൽ വീണ് ചിതറിപ്പോവും. അതേപോലെ വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങൾ വിശ്വരൂപിയ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. അപ്പൊ പറയണ എന്താണ്, ഈ ലോകം മുഴുവൻ ഇങ്ങനെ, നമുക്കറിയാം ഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ പറന്നു നടക്കുന്ന പോലെ തന്നെയാണ് അല്ലെ. അപ്പൊ അത് വീഴാണ്ട് അതിനെ കാത്തു സൂക്ഷിക്കുന്നത് ആരാണ്, ഭഗവാനാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയുള്ളൂ, അതെല്ലാന്നും ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്, കൈക്കുള്ളിൽ തന്നെയാണ് ഈ ലോകം മുഴുവനും നിലനിൽക്കുന്നത്. അപ്പൊ ആ മുഷ്ടിക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ ശക്തിയിലാണ് ഈ എല്ലാ ഗ്രഹങ്ങളും നിലനിൽക്കുക. അതിന്റെ ഭ്രമണവും അതിന്റെ ശക്തിയും അതിന്റെ എല്ലാ കാര്യങ്ങളും നിലനിർത്തുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഇത്രയുള്ള ഇതിന് ബേസിക് ആയിട്ട് പോയിന്റ് ഇത്രയുള്ളൂ. കാരണം ഭഗവാൻ എല്ലാത്തിനും ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും ഭഗവാന്റെ ശക്തിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. മനസ്സിലായി. അപ്പൊ ചന്ദ്രദേവൻ അല്ലെങ്കിൽ സൂര്യദേവൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പരമാത്മാ രൂപേണ ഭഗവാനും ഉണ്ട്. അത് നമുക്കറിയാം. ഇപ്പൊ നമുക്കറിയാം 7-14 ലോകം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാത്തിലും ദേവന്മാരുണ്ട്, പലതരം ദേവന്മാരൊക്കെ ഉണ്ട്. ആ ദേവന്മാർ, ഇപ്പൊ നമ്മൾ ജീവാത്മാവാണെങ്കിൽ ദേവന്മാരും ജീവാത്മാക്കളാണ്. അപ്പൊ നമുക്ക് കൂടെ പരമാത്മാവ് ഉണ്ടെങ്കിൽ അവരെയും കൂടെ പരമാത്മാവ് ഉണ്ടാവും. അപ്പൊ അവരെ കൺട്രോൾ ചെയ്യാനാണ് അവരെയും പരമാത്മാവ് തന്നെ കൺട്രോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളെയും കൺട്രോൾ ചെയ്യുന്നത് പരമാത്മാവാണ്. ആ കൺസെപ്റ്റ് ആണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹം വൈശ്വാനരോ ഭൂത പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണപാനാസമയാ യുക്തം പച്യാമന്യം ചതുർവിധം. വർത്തനം.
സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ആദ്യം പറഞ്ഞത് സൂര്യനെയും ചന്ദ്രനെ പറ്റിയിട്ടുള്ള ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ പറഞ്ഞത് അഗ്നിനെ പറ്റിയാണ്. അപ്പൊ അഗ്നിനെ പറ്റി പറയുമ്പോൾ അതിന് പറഞ്ഞ സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. അപ്പൊ എല്ലാ ജീവികളും ദഹനമില്ലെങ്കിൽ ഒന്നും നടക്കൂല അല്ലെ. അപ്പൊ അതിന് ആ ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ എന്താ നമ്മളെ പ്രാണനും കൂടെ അതിന് സപ്പോർട്ട് വേണം ദഹിപ്പിക്കാൻ വേണ്ടി. അതാണ് പറഞ്ഞത്. അത് എന്തൊക്കെ 4 വിധത്തിലുള്ള ആഹാരങ്ങൾ ഉണ്ടെന്ന് അത് നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. ഏതൊക്കെ വിധത്തിലുള്ള ആഹാരങ്ങൾ ഉണ്ടെന്ന്? വിഴുങ്ങേണ്ടവ, ചവച്ചരക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചു കൂട്ടി. അങ്ങനെ 4 തരം ആഹാര രീതിയിലാണ് നമ്മൾ എങ്ങനെ കഴുകി 4 ഏതെങ്കിലും ആഹാര രീതിയായിരിക്കും നമ്മൾ ചെയ്യുക. അതിന് പോലെ 4 രീതിയിൽ. അപ്പൊ ഈ 4 രീതിയിൽ കൂടി ചെയ്താലും അതിനെ ദഹിപ്പിക്കാനുള്ള ശക്തി, അത് മുഴുവൻ ആ ദഹിപ്പിക്കാനുള്ള ശക്തി കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതാണ് പറഞ്ഞത്. കാരണം പരമപുരുഷൻ എന്ന് പറഞ്ഞത് ഒരു ഭഗവാന്റെ ഒരു പ്രതിനിധി തന്നെയാണല്ലോ അഗ്നിദേവൻ എന്ന് പറഞ്ഞത്. അപ്പൊ പരമപുരുഷന്റെ പ്രതിനിധിയാണ് ഈ അഗ്നി. ഈ അഗ്നി എന്ന് പറയുമ്പോൾ നമുക്കൊരു അഗ്നിദേവനെ കൂട്ടിയാലും ഭഗവാൻ ഒരേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ദേവന്മാരെ ചെയ്തു വെച്ചിട്ടുണ്ട് ഓരോ റൂൾസിന്. അപ്പൊ അഗ്നിക്ക് ഈ റൂൾസുകളൊക്കെ അഗ്നിക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അജ്ഞാനനുസരിച്ച് അങ്ങനെ പല കാര്യം ഒരു അഗ്നിദേവന് പല കാര്യങ്ങളും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഇതിന് ഉദരത്തിലുള്ള ആ അഗ്നി ദഹനാഗ്നി എന്ന് പറഞ്ഞത് അഗ്നിദേവന്റെ തന്നെ പവറുകളാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അത് മനസ്സിലാക്കി വരുന്നത്. അതും ഒരു ദേവൻ തന്നെയാണ്. പക്ഷെ ഭഗവാന്റെ ശക്തിയിൽ വർക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ സൂര്യദേവൻ, ചന്ദ്രദേവൻ, അഗ്നിദേവൻ. ഇപ്പൊ അഗ്നിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ അതിന് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അത് പറഞ്ഞുകൊണ്ട് ആയുർവേദ ശാസ്ത്രപ്രകാരം ഭക്ഷിക്കുന്നതെന്ന് ദഹിച്ചു പോരാന്ന ഒരു അഗ്നി നമ്മുടെ ഉദരത്തിനുണ്ട്. പരമപുരുഷന്റെ പ്രതിനിധിയാണ് ഈ അഗ്നി. അതാണ് വൈശ്വനരൻ. അപ്പൊ അതിന്റെ ആ വൈശ്വനരൻ എന്ന് പറഞ്ഞിട്ടുള്ള അഗ്നിനെ ശരിക്കും എന്താ ചെയ്യുന്നത്? ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ പറയാം അഗ്നിദേവന് പിന്നെ അതിൽ തന്നെ ഇപ്പൊ രുദ്രൻ 11 രുദ്രൻ 12 ആദിത്യന്മാരെന്നൊക്കെ പറഞ്ഞ പോലെ അഗ്നി തന്നെ പല സെക്ഷൻസ് ഉണ്ട്. അവരിൽ തന്നെ പല ഒരു ഡിപ്പാർട്ട്മെന്റ് ആ ഡിപ്പാർട്ട്മെന്റിൽ പല ആൾക്കാരും വർക്ക് ചെയ്യണ പോലെ തന്നെ. അതാണ് അതിന് വൈശ്വനരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഗ്നിനെ ശരിക്കും ഇത് ചെയ്യുന്നത്. അതാണ് അതിൽ പറയണത്. പിന്നെ ശബ്ദത്തിനും ശരീരാന്തർഭാഗത്തും വായുവിനും ദഹന രൂപത്തിൽ ഉദരത്തിലും ഭഗവാൻ വാണരുളുന്നു. അപ്പൊ എന്താണ് നമ്മളെ ശരീരം ദഹന രൂപത്തിലും അവിടെ ഭഗവാന്റെ ശക്തി തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറയുമ്പോ അത് അഗ്നിയിൽ കൂടിയാണ് ആ ശക്തി പ്രകടമാകും. അപ്പൊ ഈ ശ്ലോകം മുഴുവനും അഗ്നിക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ള ശ്ലോകമാണത്. അടുത്ത ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഈ ശ്ലോകം നമുക്ക് ഇത്തിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. സർവ്വജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അത് നമുക്കറിയാം. എല്ലാവരും ഹൃദയത്തിൽ ഭഗവാൻ കൂടെ ഉണ്ടെന്ന്. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്ന്. അപ്പൊ സ്മരണ നമുക്ക് ഉണ്ടാവുന്ന സ്മരണ ഇതൊക്കെ എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാൻ പരമാത്മാവ് എന്നുള്ള രൂപത്തിൽ തന്നെ ഭഗവാൻ ഇരിക്കുമ്പോൾ നമുക്ക് ആ സ്മരണയും ജ്ഞാനവും മറവും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. അപ്പൊ മറവി അടക്കം ഭഗവാൻ. നമുക്ക് മറവില്ലാന്ന് വെച്ചാൽ നമ്മളെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലെ. അതുപോലെ തന്നെ അപ്പൊ സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളുടെയും അറിയേണ്ടത് എന്നിൽ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നതും ഞാനാണ്. അപ്പൊ ഇതാണ് ഏറ്റവും രസമായിട്ടുള്ള കാര്യം. വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണെന്ന് പറഞ്ഞത്. അപ്പൊ വേദത്തെ മുഴുവനായിട്ട് അറിയാൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന് അങ്ങനെയാണ് നമ്മളെ മീനിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് വേദങ്ങൾ അറിയുന്നത് ഞാൻ. അപ്പൊ ശരിക്കും 100% വേദം ഉണ്ടാക്കിയ വ്യക്തിക്ക് ആ വേദത്തിനെ പറ്റി. അപ്പൊ ഭഗവാൻ തന്നെ വേദങ്ങൾ ഉണ്ടാക്കിയതും അതേപോലെ തന്നെ അത് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളതും അത് ഭഗവാൻ തന്നെയാണ്.
അപ്പൊ അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. അപ്പൊ വേദങ്ങൾ ഉണ്ടാക്കിയതിന് ഇപ്പൊ കർമ്മകാണ്ഡം, അപ്പൊ വേദങ്ങളിൽ തന്നെ 3 സെക്ഷൻ തന്നെയുണ്ട് നമുക്കറിയാം. ഇപ്പൊ ഭഗവത്ഗീതയിലുള്ള പോലെ തന്നെ കർമ്മകാണ്ഡം ഉണ്ട്, അതുപോലെ തന്നെ ജ്ഞാനകാണ്ഡം ഉണ്ട്, അതേപോലെ തന്നെ ഭക്തികാണ്ഡം ഉണ്ട്. അങ്ങനെ 3 സെക്ഷൻ വേദങ്ങളിലുണ്ട്. അപ്പൊ ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേറ്റിന് നമ്മളെ ഭക്തി ഇത് പറയുന്നത് കർമ്മകാണ്ഡം എന്ന് പറയുന്നത് നമുക്ക് ബലങ്ങൾ, നമുക്ക് പല പൂജകളും കാര്യങ്ങളും ദേവലോകത്ത് പോകേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ അതിനുള്ള പൂജാ കാര്യങ്ങളും ഒക്കെ അതിൽ വിവരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് ഭഗവാൻ ഉണ്ടാക്കിയതാണല്ലോ, മനസ്സിലായി. അപ്പൊ അത് ആ ഒരു തെറ്റിദ്ധാരണ നമുക്ക് ഉണ്ടാവരുത്. കാരണം അവിടെ നിന്ന് പതുക്കെ പതുക്കെ ലക്ഷ്യം എവിടേക്കായിരിക്കണം, ഭഗവാനിലേക്കായിരിക്കണം. അതിലും പറഞ്ഞിട്ടുണ്ട്. അടുത്ത സെക്ഷൻ പറയുമ്പോൾ ജ്ഞാനകാന്ഡം അല്ലെങ്കിൽ പിന്നെ ഭക്തികാന്ഡം എന്ന് പറയുന്നത് ആ ഭക്തിയോഗ അതിൽ വരുന്നുണ്ട്. അപ്പൊ അതെന്ന് പറഞ്ഞത് ഇതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനായിരിക്കണം. അപ്പൊ വേദങ്ങളൊക്കെ ഒട്ടിച്ചേർത്ത് എന്തെങ്കിലും പറയുമ്പോ നമുക്ക് ഈ ശ്ലോകം പറഞ്ഞാൽ മതി. കാരണം വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ്. ആ വേദങ്ങൾ നിർമ്മിച്ചതും ഭഗവാൻ തന്നെയാണ്. അതാണ് ഈ ഭഗവതിയുടെ ഈ ശ്ലോകം. അതാണ് നമ്മൾ പറയേണ്ടത്. കാരണം ഈ ഭഗവതിയുടെ ഈ ശ്ലോകം പിന്നെ നമ്മളെ ബേസ്, വേദത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ അതല്ലാതെ ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. അതിലൂടെയും ഭഗവാൻ പറയുന്നത് എന്നെ അറിയാൻ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അത് പിന്നെ ഇതിൽ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുണ്ട്, 2-3 പോയിന്റ്സ് കൂടുതലുണ്ട് ഇതില്. തന്റെ മുൻജന്മ സംഭവങ്ങളെ ജീവാത്മാവ് മറന്നു പോകുന്നു. എങ്കിലും മുൻ കർമ്മങ്ങളെല്ലാം സാക്ഷിയായിരുന്ന ഭഗവാൻ നിർദ്ദേശത്തിനനുസരിച്ച് വേണം ജീവാത്മാവ് പ്രവർത്തിക്കാൻ. അപ്പൊ നമ്മളെ രീതിയിൽ നമുക്ക് അടുത്ത ജന്മം കിട്ടുമ്പോൾ ഈ ജന്മത്തിലെ കാര്യങ്ങൾ നമ്മൾ മറന്നുപോകും അല്ലെ. പക്ഷെ ഭഗവാൻ നമ്മളെ കൂടെ ഉള്ളിടത്തോളം കാലം അത് നമുക്ക് അത് ഓർമ്മ പുതുക്കൽ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത തെറ്റിൽ ഇപ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കും. അതങ്ങനെ ചെയ്യരുത്. അതിന് പറഞ്ഞ ആ നിർദ്ദേശങ്ങൾ, അതിന് ഭഗവാൻ എപ്പോഴും സാക്ഷിയായിട്ട് ഈ ജന്മത്തിലെ എല്ലാ ജന്മത്തിലും ഉണ്ട്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലെ മിസ്റ്റേക്കുകൾ കാര്യങ്ങളും വരുമ്പോൾ ഈ ജന്മത്തിൽ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ഒരാൾക്ക് അറിയാൻ ചെയ്യുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ പറയില്ല, ഞാൻ തെറ്റിക്കരുത് നമ്മളൊന്നും പറയില്ലേ എന്ന് പറയുപോലെ ഭഗവാൻ സാക്ഷിയായിരുന്നു. ഭഗവാൻ നിർദ്ദേശിക്കനുസരിച്ച് വേണം ജീവാത്മാവ് പ്രവർത്തിക്കാൻ. അങ്ങനെ നമ്മൾ പ്രവർത്തിച്ചു പോകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ മുന്നേറ്റം കിട്ടുള്ളൂ. അതാണ് പറഞ്ഞത് ജീവാത്മാവ് പരമാത്മാവിനെ മറന്നു പോകരുതെന്ന് പറയുന്നത്. വിവിധ ബലോദിഷ്ട കർമ്മങ്ങൾക്ക് ഭഗവാൻ ബലം നൽകും. നമുക്കറിയാം എല്ലാ ബലങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന നിലയിലോ പരംപുരുഷനായോ ഹൃദയസ്ഥനായ പരമാത്മാവ് എന്ന നിലയോ മാത്രമല്ല വേദാവതാരമൂർത്തിയായും ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ എന്ന് പറയുമ്പോൾ അതിന്റെ പല ലെവലുകളാണ് പറഞ്ഞത്. നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം ഉണ്ടല്ലോ. അപ്പൊ ദേവനാണെങ്കിലും അത് ദേവാവതാരമൂർത്തിയായും ഭഗവാൻ ആരാധിക്കുന്നു. അതേപോലെ ഹൃദയസ്ഥനായ പരമാത്മാവ് നിലയിലും വ്യക്തിശൂന്യമായിട്ട് ബ്രഹ്മം എന്ന നിലയിലും പരമപുരുഷനായിട്ടും ഇങ്ങനൊക്കെ ഭഗവാനെ ആരാധിക്കുന്നുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ബലങ്ങൾ കിട്ടാൻ വേണ്ടി ആയാലും ഭഗവാനെ ആരാധിക്കണം. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ നമുക്കറിയാം ദേവന്മാരെ ഒക്കെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊക്കെ അൾട്ടിമേറ്റ് എവിടെ എന്നാ ചെന്ന് മുട്ട ഒക്കെ ഭഗവാനിലാണ് ചെന്ന് മുട്ട. അതാണ് ഇതിൽ കൂടെ മനസ്സിലാക്കുക. എല്ലാതും ഭഗവാന്റെ ശക്തികളാണ്, അതിലേക്ക് എത്തും. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് ദേവന്മാരെ പൂജിച്ചാൽ പോലെ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ആ കാര്യം പറഞ്ഞത്. അത് ഭഗവാൻ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വിധി പ്രകാരമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ചേഞ്ച് നമുക്ക് ആ ശ്ലോകം നമുക്കറിയാവുന്നതല്ല. അത് ദേവന്മാരെ കൂടെ വെച്ച് കഴിഞ്ഞാൽ ദേവന്മാരെ കൂടെ ജനിക്കും, എന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്റെ കൂടെ ജീവിക്കും. അപ്പൊ ആ ശ്ലോകങ്ങളൊക്കെയാണ് ഇതിനോട് ലിങ്ക് ചെയ്ത് പറയേണ്ടത്. പിന്നെ പറയണത് ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ വിയോഗം അനുസരിച്ച് ഈ ലോകത്തിലെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുക മാത്രമല്ല ജീവൻ ചെയ്യുന്നത് ഭഗവാനിൽ നിന്ന് തന്നെ വിജ്ഞാനം നേടാനുള്ള അവസരം അയാൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ അതെന്ന് പറഞ്ഞത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അറിയാണ്ട് പല വിജ്ഞാനങ്ങൾ, വേദവിജ്ഞാനം നേടാനുള്ള നമുക്കൊരു അവസരങ്ങൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു പറയുന്നതിന്റെ പൊരുൾ അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈ സുഖദുഃഖങ്ങൾ മാത്രമല്ല ഭഗവാൻ തരുന്നത്, നമുക്ക് എന്താണ് ആവശ്യം. അപ്പൊ അതിനനുസരിച്ചുള്ള വേദവിജ്ഞാനമാണെങ്കിൽ അല്ലെ ഭഗവാന് അറിയാനുള്ള ആഗ്രഹമാണ് നമ്മുടെ ഉള്ളിൽ വരുന്ന വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് നേടാനുള്ള ഒരു അവസരവും നമുക്ക് തരുന്നുണ്ട്. പരിപൂർണതയിലേക്കുള്ള പടവുകൾ 3 എത്ര വൈദ്യ സാഹിത്യം പഠിച്ച പരിപൂർണതയിലെ പടവുകൾ 3 എത്ര വൈദ്യ സാഹിത്യം പഠിച്ച പരമപുരുഷനും താനുമായുള്ള ബന്ധത്തറിയുക, അടുത്തതായി വിവിധ പ്രക്രിയകളിലൂടെ ഭഗവാനെ അടുക്കുക, അവസാനമായി പരമപുരുഷനാകുന്ന അത്യന്ത ലക്ഷ്യത്തെ പ്രാപിക്കുക.
അപ്പം 3 വൈദിക സാഹിത്യം അനുസരിച്ച് 3 സെക്ഷൻ ആയിട്ടാണ് തിരിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്? താനും ഭഗവാനുമായിട്ടുള്ളത്, അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ ബന്ധം എന്താണെന്ന് മനസ്സിലാവും. അതിന് പതുക്കെ നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത പ്രക്രിയ എന്ന് പറയുന്നത് വിവിധ പ്രക്രിയയിൽ ഭഗവാനെ അടുക്കണം. നമ്മൾ ചെയ്യാന്ന് അറിയാലോ, നമ്മൾ അതിലേക്ക് പല കാര്യങ്ങളും ചെയ്ത് ഭഗവാനെ അടുക്കാനുള്ള ശ്രമങ്ങൾ, അതാണ് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത്. നമുക്ക് മനസ്സിലായി ഭഗവാനും ഞാനും വ്യത്യസ്തമാണെന്ന്, ഭഗവാനെ നമ്മൾ പൂജിക്കേണ്ടതാണെന്ന്, നമ്മള് ഭഗവാന്റെ നിത്യദാസനാണെന്ന് നമുക്കറിയാം. അപ്പൊ അതാണ് നമ്മൾ ആ ബന്ധം മനസ്സിലാക്കാൻ പറയുന്നത് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭഗവാനോട് അടുക്കുന്നത്. പിന്നെ നമ്മൾ അവസാനമായി പരപുരുഷന്റെ അത്യന്ത ലക്ഷ്യത്തെ പ്രാപിക്കുക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വേറെ രീതിയിൽ പറയുമ്പോൾ ബ്രഹ്മം പരമാത്മ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൽ കൂടെ തന്നെയാണ് യാത്രയാവുന്നത്. നമ്മൾ അവിടേക്ക് എത്തുന്നുണ്ടെങ്കിലും നമ്മൾ ഇതിൽ കൂടെ തന്നെയാണ് ബ്രഹ്മസാക്ഷാത്കാരം. നമുക്ക് ആദ്യത്തെ ഇത് വരുമ്പോ അത് നമുക്ക് ശരിക്കും ഒന്നും മനസ്സിലാവില്ല അല്ലേ. പക്ഷെ നമ്മൾ പതുക്കെ സെക്ഷനിലേക്ക് കയറി സാക്ഷാത്കാരം, അങ്ങനെ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ പോവാം. ഒറ്റയടിക്ക് നമുക്ക് ഷോർട്ട് കട്ട് കിട്ടുന്ന വരില്ല. അങ്ങനത്തെ ഭക്തന്മാരെല്ലാം പറഞ്ഞ സാധാരണ രീതിയിൽ പറയുമ്പോൾ നമുക്ക് ആദ്യമൊന്നും അറിയില്ല, അങ്ങനെ തന്നെയാണ് വരുന്നതല്ലേ, അങ്ങനെയാണ് അത് പോണത്. ഓക്കെ, അടുത്ത പോയിന്റ് 16. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്വാവിമൗ പുരുഷോ ലോകേ ശരാഞ്ജക്ഷര ഏവ ച ശരം സർവാണി ഭൂതാനി ഉടസ്ഥോ അക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. ഹരേ കൃഷ്ണ. ഇത് നമുക്ക് ഇത് ശ്ലോകത്തിൽ നിന്ന് അത് ക്ലിയർ ആവുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വിധം പുരുഷന്മാരുണ്ട്, അതായത് ജീവജാലങ്ങൾ അല്ലെങ്കിൽ ആത്മാക്കള്. അപ്പൊ ഒന്ന് ബദ്ധാത്മാവും ഒന്ന് മുക്താത്മാവും, അങ്ങനെ 2 സെക്ഷനാണ് ആത്മാക്കളെ പറ്റി പറഞ്ഞത്. അതിന് ആത്മാക്കൾക്ക് എപ്പോഴും തെറ്റ് പറ്റും, അതുപോലെ തന്നെ ആധ്യാത്മിക ആത്മാക്കൾക്ക് ഒരിക്കലും തെറ്റ് പറ്റുകയില്ല. കാരണം ആധ്യാത്മികത്തിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തെറ്റ് ശരിയൊന്നുമില്ല, ഒക്കെ ഭഗവാന്റെ ലോകമാണ് അല്ലെ, അത് നമുക്കറിയാം. അത് വരുമ്പോൾ അവിടെ തെറ്റുകളൊക്കെ സംഭവിക്കുന്നത് ഈ ഭൗതിക ലോകത്താണ്. അതാണ് ഇതിൽ പറയുന്നത്. പുരുഷന്മാർ 2 വിധം, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിൽ ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല, അവര് മുക്താത്മാക്കളായി മറ്റ് ബദ്ധാത്മാക്കളായി. അതാണ് അതിന്റെ വ്യത്യാസം. ബദ്ധാത്മാക്കൾക്ക് എപ്പോഴും തെറ്റ് പറ്റും, കാരണം ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ കൺട്രോളിലാണ്. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ത്രിഗുണങ്ങൾ ആസ്പദമായിട്ടാണ്. അപ്പൊ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞത് അതില് അത് ഒരു സ്ഥിരതയില്ലല്ലേ. നമുക്കറിയാം പല ഗുണങ്ങൾ ഇരിക്കുന്ന കാരണം കൊണ്ട് അതാണ് ശരി എന്ന് വിചാരിച്ചിട്ട് ജീവാത്മാവ് അതിലേക്ക് വീഴാണ്. അപ്പൊ അത് വീണ് കഴിയുമ്പോഴും മനസ്സിലാവും ഞാൻ വീണല്ലോ എന്ന് മനസ്സിലാകുമ്പോൾ എണീക്കും, അത് പിന്നെയും വീഴും, പിന്നെ അടുത്തേക്ക് പോകും, പിന്നെ അതും ചെയ്യും, അതിങ്ങനെ വീണും എന്നിട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ അവർക്ക് എപ്പോഴും തെറ്റുകൾ പറ്റുകൊണ്ടിരിക്കും. ശരിക്കും അതിന്റെ വ്യത്യാസം ഒരു ജീവാത്മാവിന് മനസ്സിലാവുമ്പോഴാണ് നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്നതും നമ്മൾ അങ്ങനെ മുക്താത്മാവായിട്ട് മാറുന്നതും. ദർവാണി ഭൂതാനി, എന്തുകൊണ്ട് അവർക്ക് എന്നതുകൊണ്ട് അവർക്ക് വീഴ്ച പറ്റാം എന്നർത്ഥം. ഭഗവാനോട് ഏകീഭവിച്ചിട്ടുള്ളവരാവട്ടെ വീഴ്ച പറ്റാത്തത്. അപ്പൊ സർവാണി ഭൂതാനി, സർവാണി ഭൂതാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ബദ്ധാത്മാക്കളെ പറ്റിയിട്ടാണ്. അവർക്ക് എപ്പോഴും തെറ്റുകൾ സംഭവിക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷെ ആരെ കൂടെ ഉള്ളത്? ഭഗവാന്റെ കൂടെ ഏകീഭവിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ മുക്താത്മാക്കൾക്ക് ഒരിക്കലും വീഴ്ച പറ്റില്ല എന്നാണ് പറഞ്ഞത്. സർവാണി ഭൂതാനി, ആദ്യ സൃഷ്ടിയായ ബ്രഹ്മാവ് മുതൽ ഒരു ചെറിയ ഉറുമ്പ് വരെയുള്ള ജീവജാലങ്ങൾക്ക് ശാരീരിക മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഭൗതിക ശക്തിയുടെ സമ്പർക്കമാണ് കാരണം. ക്ഷരങ്ങളാണവ. അധ്യാത്മിക ലോകത്താവട്ടെ ജീവാത്മാക്കൾക്ക് എന്നും മുക്തരും ഏകീഭൂതരുമാണ്. അപ്പൊ ഇത് തന്നെയാണ്. കാരണം നമുക്കറിയാം ബ്രഹ്മാവ് തൊട്ട് ചെറിയ ഉറുമ്പ് വരെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്ര എല്ലാ കാറ്റഗറിയും വന്നു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഉറുമ്പിന്റെ ആത്മാവും ബ്രഹ്മാവിന്റെ ആത്മാവും തുല്യമാണോ? ഞാൻ ചോദിക്കുക. ഇതിൽ പറയുന്നുണ്ടല്ല, ബ്രഹ്മാവിന്റെ ആത്മാവും ജീവാത്മാവിന്റെ ആത്മാവും തുല്യമാണോ? തുല്യമാണ്. അപ്പൊ എന്തുകൊണ്ട് ഉറുമ്പിന് എന്തുകൊണ്ട് ബ്രഹ്മാവിന്റെ പൊസിഷൻ കിട്ടാത്തത്? അത് പൊസിഷൻ ആണല്ല, അതറിയാലോ നമുക്ക്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞത് ഒരു പൊസിഷൻ ആണ്.
അതെ. സൂര്യദേവന്റെ പറഞ്ഞില്ലേ വിവസാൻ, അതുപോലെ തന്നെ സൂര്യദേവന്റെ ഒരു പൊസിഷൻ, അതുപോലെ ബ്രഹ്മാവിന്റെ ഒരു പൊസിഷനാണ്. അതെ, ബ്രഹ്മാവിന്റെ പൊസിഷനാണ്. ബ്രഹ്മാവ് മാറി മാറി വന്നേക്കാം. മാറി മാറി വന്നേക്കാം അല്ലേ? അപ്പൊ ബ്രഹ്മാവ് എന്തുകൊണ്ട് മാറുന്നു? പറയൂ പ്രഭു. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ബ്രഹ്മാക്കളുണ്ട്. ഓക്കെ, ഞാൻ ചോദിക്കുന്നു, ഉറുമ്പിന്റെ ആത്മാവിന് ബ്രഹ്മാവിന്റെ പൊസിഷനിലേക്ക് ആവാൻ പറ്റുമെന്നാണ് എന്റെ ചോദ്യം. ഉറുമ്പ് ആവുമെന്ന് എനിക്കറിയില്ല. കർമ്മങ്ങൾ ചെയ്തിട്ട് അവസാനം ആകാമല്ലോ പ്രഭുജി. ഓക്കെ, പിന്നെ വേറെ അഭിപ്രായം? എന്റെ അഭിപ്രായം പ്രഭു, നമുക്ക് മനുഷ്യജന്മം കിട്ടിയാലോ ഭഗവാന്റെ ധാമിലേക്ക് ചെല്ലുമ്പോൾ, ഉറുമ്പ് ഭഗവാന്റെ ധാമിലേക്ക് ചെല്ലുമെന്ന് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഉറുമ്പിനെ തന്നെ ഭഗവാൻ വിടുവോ വെറുതെ ഫ്രീ ആയിട്ട്? ഉറുമ്പിനെ ചാൻസ് കൊടുക്കണ്ടേ? ജന്മ മൃത്യു ജരാവ്യാധിയിൽ ചക്രത്തിൽ കറങ്ങി തിരിഞ്ഞ് മനുഷ്യജന്മം എപ്പോ കിട്ടുന്നു അപ്പൊ അവിടം വരെ എത്തി. അപ്പൊ ഉറുമ്പ് നമ്മളെ മനുഷ്യലോകത്ത് എത്തി. അത് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു ഗോപകുമാരന്റെ ഒരു കഥയുണ്ടല്ലോ പ്രഭുജി, ഞാൻ എതിരെ വായിച്ചത് എനിക്ക് അറിയണില്ല. ഇങ്ങനെ പല ജന്മങ്ങൾ ഇങ്ങനെ എടുത്ത് അവസാനം വീണ്ടും വൃന്ദാവനത്തിൽ ജനിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഭഗവാനെ ജപിച്ച് നാമം ചെയ്ത് പിന്നെ ഓരോരോ ലോകങ്ങൾ കടന്ന് വൈകുണ്ഠ ലോകത്തിലേക്കും അവിടേക്കൊക്കെ എത്തിയിട്ട് അവസാനം ബ്രഹ്മലോകത്ത് ബ്രഹ്മാവായിട്ട് ഇരുത്തി അവിടെ. അതാ പോയിന്റ് മാതാജി പറഞ്ഞതിന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും വേണമെങ്കിൽ ആവാൻ പറ്റും. നമ്മളെ ഇപ്പൊ മാലിന്യമാണ് അല്ലെ, നമ്മൾ ഇപ്പൊ ഉറുമ്പിന് എന്തുകൊണ്ട് മനുഷ്യജന്മം, ഇപ്പൊ ഉറുമ്പിന് ലാസ്റ്റ് അല്ല മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ ഉറുമ്പിന്റെ പല ആത്മാവ് ഇങ്ങനെ കറങ്ങി അതിന്റെ കർമ്മബലങ്ങൾ മുഴുവനും തീർന്ന് അത് മുകളിലേക്ക് വരുന്ന മനുഷ്യലോകത്ത് കിട്ടി. മനുഷ്യലോകത്തിൽ നമുക്ക് ഏതുവരത്തിന് ജീവിക്കാം. അത് കഴിഞ്ഞിട്ട് നല്ല വ്യക്തികൾ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അങ്ങനെ ഉയർന്ന് ഇപ്പം പറഞ്ഞ പോലെ മാതാജി കഥ തന്നെ പറഞ്ഞ് അങ്ങനെ ഉയർന്ന് അല്ലാന്ന് വെച്ചാൽ അങ്ങനെയാണ് വീണ്ടും ആ ബ്രഹ്മാവിന്റെ പൊസിഷനിലേക്ക് എത്തുമ്പോഴാണ് ആ വ്യക്തി. കിട്ടിയില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ താഴത്തെ ലോകത്തിലേക്ക് കടക്കും. അങ്ങനെ കറങ്ങും. അപ്പൊ ഉറുമ്പിനും ബ്രഹ്മാവിന്റെ അപ്പൊ എവിടെ സംഭവിക്കുന്ന ആ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ത്രിഗുണങ്ങളെ നിന്നും വിമുക്തനായി ഭക്തിയുത സേവനത്തിലേക്ക് ഉയർന്നാൽ നമുക്ക് ആ ബ്രഹ്മ ലോകത്തിന്റെ ആ പൊസിഷൻ വരെ എത്താം. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ട് ഇതിനെപ്പറ്റി? ഞാനിത് പറഞ്ഞാണോ? പറയൂ പ്രഭു. ദിലീപ് പ്രഭു ക്ലിയർ അല്ല പ്രഭു? സംശയം ഉറുമ്പിന്റെ കേസ് പറഞ്ഞപ്പോ? അല്ല പ്രഭു, ഉറുമ്പിന് ആവാന്നുള്ളത് ഞാൻ ഡയറക്റ്റ് ആവാൻ പറ്റുമെന്ന് എനിക്ക് അറിയാത്ത ഡയറക്റ്റ് ആവാൻ പറ്റില്ലല്ലോ. അത് ഞാനും പറഞ്ഞോളൂ. ഞാൻ ഭഗവാന്റെ താമ്പിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളത് ഞാൻ ആവാൻ പറ്റില്ല. ഉറുമ്പിനാവാൻ പറ്റില്ല, നമുക്കാവാൻ പറ്റുന്നില്ല. മനസ്സിലായില്ലേ? നമുക്കാവാൻ പറ്റില്ലല്ലോ. നമ്മള് എത്ര ജന്മങ്ങൾ ഇനി എടുക്കേണ്ടി വരും? മനസ്സിലായോ? അല്ലെങ്കിൽ നമുക്ക് കിട്ടുമെന്ന് തന്നെ നമുക്കറിയില്ല. നമ്മൾ ചിലപ്പോ താഴത്തേക്ക് ജന്മത്തിലേക്കും പോവാം, മുന്നിട്ട് ജന്മത്തിലും പോവാം. പറഞ്ഞില്ലേ ക്ഷീണലോക മർത്യലോക വിശന്തി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാം. ചില ആത്മാക്കള് മുന്നിൽ കയറി പോവാം, ചിലപ്പോ വീണ്ടും വീഴാം. പോകില്ലെന്നല്ലേ പറയുന്നത് പ്രഭുജി? ഭക്തർക്ക് ഒരിക്കലും താഴ്ച ഉണ്ടായില്ലല്ലോ പ്രഭുജി. എന്താ മാതാജി ഹരേഷ്ണ? ഭക്തർ പുരോഗതിയിലോട്ടല്ലേ പോവൂ പ്രഭുജി? അതെ. ഭക്തർ പുരോഗതിയിലേക്കുള്ള പോവുള്ളൂ. പക്ഷെ നമ്മള് പറയുമ്പോൾ സാധാരണ രീതിയിൽ പറയുമ്പോൾ വീഴ്ചകൾ പറ്റാം. മനസ്സിലായോ? ഭക്തർ എപ്പോഴും മുന്നിലേക്ക് തന്നെ പോവുള്ളൂ, അതിന് സംശയമില്ല. പക്ഷെ വീഴ്ചകൾ വന്ന് വരാം. അപ്പൊ അങ്ങനത്തെ വന്നു കഴിഞ്ഞാൽ അതും ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഓക്കെ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായെന്ന് വിചാരിക്കണം. ഹരേഷ്ണ 17ാമത്തെ ശ്ലോകം വായിക്കുക ആരെങ്കിലും? ഹരേഷ്ണ ആരാ വായിക്കുന്നത്? ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയ ഈശ്വരഃ
ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുമുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇപ്പൊ പറയണത് ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാ എന്നറിയുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിൽ അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഏതാണ് ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞതൊക്കെ എന്താണ്? നമുക്കറിയാം, സൂര്യചന്ദ്രന്മാരെ പറ്റി പറഞ്ഞ്, ജീവാത്മാക്കളെ പറ്റി പറഞ്ഞ്, അതുപോലെ അഗ്നീനൊക്കെ പറ്റി പറഞ്ഞല്ലേ. അപ്പൊ അത് കൂടാതെ എന്തുണ്ടും കൂടി ഉണ്ടെന്നാ പറയുന്നത്? ഭഗവാൻ ഉണ്ട്. അത് പരമാത്മാവില്ലാണ്ട് ഒന്നും നടക്കില്ല. അപ്പൊ അതെന്ന് പറഞ്ഞ അദ്ദേഹം, അതായത് 3 ലോകങ്ങളെ അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നത്. ത്രിലോകങ്ങൾ നമുക്കറിയാലേ. ത്രിലോകം എന്ന് പറയുമ്പോ തന്നെ ത്രിലോകങ്ങൾ എന്ന് പറഞ്ഞ എന്താ? 3 ലോകങ്ങൾ എന്ന് പറഞ്ഞ എന്താ? ഹരേഷ്ണ, 3 ലോകം എന്ന് പറയില്ല. ത്രിലോകം എന്ന് പറയുന്നത് എന്താ ശരിക്കും? 3 ലോകങ്ങൾ എന്ന് പറയുമ്പോ സ്വർഗം, ലോകം, പാതാളം. എന്താ മാതാജി പറഞ്ഞത്? സ്വർഗം, ഭൂമി, പാതാളം. ഓക്കെ, ശരിയാ. കാരണം സ്വർഗം, ഭൂമി, പാതാളം അതാണ് അതിന്റെ കൺസെപ്റ്റ്. പക്ഷെ നമ്മൾ ഉപരിലോകം, അതുപോലെ തന്നെ മധ്യലോകം അല്ലെങ്കിൽ അധോലോകം, അങ്ങനെ 3 സെക്ഷൻ. അപ്പൊ അതിനെ 14 ലോകത്തിനെ സിമ്പിൾ ആയിട്ട് പറയുമ്പോഴാണ്, ഷോർട്ട് കട്ട് ആയിട്ട് പറയുമ്പോഴാണ് നമ്മൾ ത്രിലോകം എന്ന് പറയുന്നത്. ശരിക്കും ആ ഭൗതിക ലോകം തന്നെയാണത്. 3. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ എല്ലാവരും പറയും സ്വർഗം, ഭൂമി, പാതാളം എന്ന് പറയുന്ന പോലെ. അതാണ് 3 ലോകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ 3 ലോകങ്ങളിൽ അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ബദ്ധരും മുക്തരുമായ ജീവാത്മാക്കൾ സംഖ്യയ്ക്ക് അതീതരാണ്. അവർക്കുപരിയാണ് പരമാത്മാവായ പരമപുരുഷന്റെ നിത്യാനം ചേതനേശ്ചനാനാം. അതായത് ബദ്ധരും മുക്തരുമായ ജീവാത്മാക്കൾ സംഖ്യയ്ക്ക് അതീതരാണ്. അത്ര അധികമാണ്, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത അത്യമുണ്ട്. അവയ്ക്ക് ഉപരിയാണ് ശരിക്കും ഭഗവാൻ അല്ലെങ്കിൽ പരമപുരുഷൻ എന്ന് പറയുന്നത്. ബദ്ധരും മുക്തരുമായ ജീവസത്തകൾക്കിടയിൽ അത്യുന്നതരായ ഒരു ജീവസത്തയുണ്ട്. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം. അപ്പൊ നമുക്കറിയാം, ഈ മുക്താക്കന്മാർ, നമുക്ക് 3 ശക്തികളെ പറ്റി ബേസിക് അറിയാലോ. തടസ്സശക്തി, അതുപോലെ തന്നെ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി എന്നൊക്കെ പറയുന്നതല്ലേ. തടസ്സശക്തിയാണ് ശരിക്കും ജീവാത്മാക്കള് അല്ലെ. അപ്പൊ ഈ ജീവാത്മാക്കളെ കൂടാതെ ഭഗവാൻ എന്നുള്ള ഒരു ശക്തി ഉണ്ട്. അതാണ് ഇതിൽ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതില്ലാണ്ട് ഇതൊന്നും വർക്ക് ചെയ്യില്ല. അപ്പൊ ആ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം. അപ്പൊ നമുക്കറിയാം, അത് നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ്. ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ നേരിട്ടല്ല, അതിന്റെ ശക്തികളെ ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ഓരോ ജന്മങ്ങളും പുനർജന്മങ്ങളും ഒക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ ആശയം എന്ന് പറയുന്നത്. പതിനെട്ടാമത്തെ ശ്ലോകം. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. അവിടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രഭു, ശ്ലോകം വായിക്കണവരുടെ. അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും വായിക്കാൻ പറ്റുമോ? ആരാ വായിക്കുന്ന വെച്ച് വായിച്ചോളൂ. ആരെ പേരുണ്ടെങ്കിൽ അവര് വായിച്ചോളൂ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ വായിക്കണില്ല വെച്ച് കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും വായിക്കാം. കാമാക്ഷി മാതാജി കുറെ യാത്രയിലാണ്. ലസിത മാതാജി വായിച്ചോളൂ. കുഴപ്പമില്ല, ലസിത മാതാജി വായിച്ചോളൂ എന്നാ. ഹരേ കൃഷ്ണ. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമ അതോ അസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ ഈ ശ്ലോകത്തില് ഭഗവാനെ പറ്റി ഭഗവാൻ നമുക്ക് പറയും ഇൻട്രക്ഷൻ തരാന്ന് പറയില്ല. ഞാൻ ആരൊപ്പം സംസാരിക്കുമ്പോൾ പറയും ഞാൻ എന്നതാണെന്ന് ഭഗവാൻ പറയുന്നതാണിത്. അതായത് ഞാൻ ഇന്ദ്രിയ അതീതൻ. ഇതിനു മുന്നേ എല്ലാത്തിന്റെ ശക്തിയുടെ പിറകില് ഞാനാണെന്ന് പറയണ്. പിന്നെ ഈ ലോകം മുഴുവനും കൺട്രോൾ ചെയ്യണത് ഞാൻ ആണ്. അതിന് സൂര്യ ചന്ദ്രൻ ഇതൊക്കെ ഞാൻ, അങ്ങനത്തെ കാര്യങ്ങൾ, അഗ്നി ഞാനാണ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ജീവാത്മാക്കളിൽ വെച്ച് വേറൊരു ആത്മാവുണ്ട്, അത് ഞാനാണെന്ന് പറയണാണ്. ഇനി ഭഗവാൻ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറയണേ. പിന്നെ അതിന് വേദങ്ങൾ എന്താണ്, വേദങ്ങൾ കൂടെ അറിയേണ്ടത് ഞാനാണ്, വേദങ്ങൾ നിർമ്മിച്ചത് ഞാനാണ്, ആ വേദങ്ങൾ അറിയുന്നത് ഞാനാണ്, ഇതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാത്തിന്റെ കാര്യങ്ങൾക്ക് കാരണം ഭഗവാനാണ്. അതേപോലെ തന്നെ ഇതിൽ പറയണേ ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും. അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതൻ. അപ്പൊ നാശം ഉള്ളതിനും നാശമില്ലാത്തതിനപ്പുറത്ത്. അതാണ് നമ്മൾ ചിന്തിക്കുക അചിന്തൻ എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാവില്ല ആ കാര്യങ്ങളൊന്നും. സർവ്വശ്രേഷ്ഠമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ അങ്ങനെ കാരണം കൊണ്ടാണ് വേദങ്ങൾ എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു പറയുന്നത്. കാരണം അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. സാധാരണ ഒരു വ്യക്തികൾക്കും ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ ശക്തി. അപ്പൊ അചിന്ത്യൻ, അല്ലെങ്കിൽ അതിന് ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. അപ്പൊ നാശത്തിന് അതീതൻ എന്ന് പറയുമ്പോ നമ്മളെ രീതിയിൽ ഭൗതിക പ്രകൃതിയിൽ ഒരു കാര്യമുള്ളൂ, അതിന് ഒന്നില്ലെങ്കിൽ അത് നിലനിൽക്കും അല്ലെങ്കിൽ നശിച്ചു. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ അതിന്റെ അപ്പുറം എന്ന് പറയുമ്പോ നമുക്കത് മനസ്സിലാവില്ല. അപ്പൊ അതാണ് മനസ്സിലാവാത്തതാണ് ഭഗവാൻ. പരമാ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ അതിശയിപ്പിക്കാൻ ബദ്ധ ജീവാത്മാവിനാവട്ടെ മുക്തനാവട്ടെ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പുരുഷോത്തമൻ എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളും ഭഗവാനും വ്യക്തികളാണെന്നാണ് ഇവിടെ സ്പഷ്ടമാക്കുന്നത്. അപ്പൊ ഒരു പോയിന്റിൽ നിൽക്കുന്ന ഭഗവാന് വ്യക്തിത്വമുണ്ട്. അതാണ് നമ്മളെ ഈ ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു ഞാൻ എന്നെ എന്ന് പറയുമ്പോൾ അവിടെ ഒരു വ്യക്തിത്വമുണ്ട്, അവിടെ ഒരു ശൂന്യതയല്ല നടക്കുന്നത്. അതാണ് ഭഗവത്ഗീതയിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ഇതിലും ഭഗവത്ഗീതയിൽ ഇത്രയും ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കണം. അതിന് ഭഗവത്ഗീതയിൽ നമുക്കറിയാം, ഇസ്കോണിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഇതിന്റെ ബേസിന് നമുക്കറിയാം അല്ലല്ലേ. ഭഗവത്ഗീതയുടെ ബേസിലാണ് നമ്മൾ ഏതൊരു കാര്യം സംസാരിക്കുമ്പോൾ ഭഗവത്ഗീത ബേസിലാണ് നമ്മൾ സംസാരിക്കുക. ഭഗവത്ഗീതയിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വ്യക്തി, ചിലർ പറയാം, സാധാരണ രീതിയിൽ എല്ലാവരും പറയാം ഒരു ശക്തി ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ പറയാം. പക്ഷെ അതല്ല, ശക്തിയല്ല, ഒരു വ്യക്തി തന്നെയാണ്. അതാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരും. ആ വ്യക്തി നിങ്ങളെ പോലെ തന്നെ. അതിന് കഴിഞ്ഞ ശ്ലോകത്തിൽ അത് പറഞ്ഞു അതല്ലേ. ആ ശ്ലോകം അതിന് മുന്നത്തെ ശ്ലോകം തന്നെയല്ലേ പറഞ്ഞത്. ഉത്തമ പുരുഷസ്ത്വന്ന പരമാത്മയത് ദഹാർദ യാ ലോകത്രയ വാംവസ്യ വിഭർത്തവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അതിനെ മുന്നത്തെ പറയുന്നത് എന്താണ്, എല്ലാ ജീവാത്മാക്കളെ പറ്റി പറയുന്നുണ്ട് അല്ലെ. തെറ്റുപറ്റാത്തതും തെറ്റുപറ്റുന്ന മുക്താത്മാക്കളെയും ജീവാത്മാക്കളെ പറ്റി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറയുന്നത്, അപ്പൊ ആത്മാക്കൾ നമ്മൾ ആത്മാവുണ്ടെന്നുള്ള കൺസെപ്റ്റ് ക്ലിയർ ആയി, നമ്മള് ജീവാത്മാവാണ് നമുക്ക് ക്ലിയർ ആയി. പിന്നത്തെ ശ്ലോകം ഭഗവാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അവിടെ ഒരു ശക്തി ഉണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് തന്നെ ഭഗവാൻ ഈ ശ്ലോകങ്ങൾ കൂടെ നമുക്ക് പറഞ്ഞു തരും. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതേപോലെ അത് എന്ന് പറഞ്ഞത് നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ്. അതിന് ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്, ജീവാത്മാക്കളും ഭഗവാനും വ്യക്തികളാണെന്ന് ഇവിടെ സ്പഷ്ടമാക്കുന്നുണ്ട്. അപ്പൊ ആ കൺസെപ്റ്റാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. കാരണം ഭഗവാൻ വ്യക്തിത്വമുള്ളത് തന്നെയാണ്, നമ്മളെപ്പോലെ തന്നെ വ്യക്തി തന്നെയാണ് ഭഗവാൻ. അതാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ കൂടെ മനസ്സിലാക്കണം. അപ്പൊ ഈ ശ്ലോകം നമുക്ക് എവിടെയും കോട്ട് ചെയ്യാൻ പറ്റുന്നത്, ഈ രണ്ട് ശ്ലോകങ്ങൾ നമുക്ക് എപ്പോഴും കോട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ശ്ലോകം പ്രഭു. യോ മാമേവ സമ്മൂഢ ജാനാതി പുരുഷോത്തമം സർവവിദ് ഭജന്തി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുക്ത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഭഗവാന്റെ എല്ലാ കാര്യങ്ങളെ ശക്തികളെ പറ്റിയൊക്കെ വർണ്ണിച്ചു കഴിഞ്ഞു. ഭഗവാൻ ആത്മാവാണെന്നും അത് ഭഗവാൻ ഒരു വ്യക്തിത്വം ഉണ്ടെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുന്നത് എന്താ പറയണത്, എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് നിശംശം അറിയുന്നവൻ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത്, അതുകൊണ്ട്
അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഞാനൊരു വ്യക്തിയാണെന്നും ഞാൻ പരമാത്മാവാണെന്നും എല്ലാതും എന്റെ ശക്തിയിൽ നിന്നാണ് വരുന്നതെന്ന് ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവുന്നത്, ആ വ്യക്തി ഏത് സമയവും എന്നെ പ്രാർത്ഥിച്ചിരിക്കും, ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കും. അതാണ് പറയുന്നത്. ആത്മജ്ഞാനി നിരപേക്ഷ തത്വത്തെ കുറിച്ച് പറ്റിയിട്ടുള്ള ഊഹാപോഹങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്നു. ആത്മജ്ഞാനി ജ്ഞാനി എന്നല്ല പറഞ്ഞു, ജ്ഞാനി എന്ന് പറഞ്ഞാൽ കാര്യം മാറി, മനസ്സിലായി. ജ്ഞാനിക്ക് മനസ്സിലാവും ഭഗവാനാണ്. ആത്മജ്ഞാനിക്ക് തന്നെ പ്രശ്നങ്ങൾ വരാം. ആത്മജ്ഞാനി എന്താ, നിരപേക്ഷ തത്വത്തെ പറ്റിയുള്ള ഊഹാപോഹങ്ങളിൽ മുഴുകിയിരിക്കും. അത് എവിടെയാണ് ഭഗവാനെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കും. അത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് വെച്ചിട്ട് അത് അവിടെ ഇവിടെ മിസ്സായിക്കൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് അത് സമയം പാഴാക്കൽ തന്നെയാണ്. വേദജ്ഞാനത്തെ ശ്രുതി അഥവാ കേട്ടറിയേണ്ടത് എന്ന് പറയുന്നു. കൃഷ്ണനിൽ നിന്നും ഭഗവത് പ്രതിനിധികളായ പ്രാമാണികരിൽ നിന്ന് കേട്ടറിയേണ്ടതാണ് വേദ സന്ദേശം. അപ്പൊ എന്ന് പറഞ്ഞത് വേദജ്ഞാനം എന്ന് പറഞ്ഞ ശ്രുതി, അത് നമ്മൾ ആചാര്യ പരമ്പരയിലെ കോട്ട് ചെയ്യണതില്ല, ആചാര്യ പരമ്പരയിൽ തന്നെ ആയിരിക്കണം. അതിന് പ്രാമാണികരിൽ നിന്ന് കേട്ടറിയേണ്ടതാണ് വേദ. അതുകൊണ്ട് അത് അറിയാത്ത വ്യക്തികളോ വേറൊരു കണക്ഷനിൽ കൂടെ നമുക്ക് പറ്റില്ല. അത് ഭക്തരിൽ തന്നെയാണ്. ഭക്തൻ പറഞ്ഞത് ആ ഭക്തന് മാത്രമേ ഭഗവാനെ എന്ന് നിസ്സംശയം അറിയാം. ഭക്തർക്ക് മാത്രമേ ഭഗവാനെ പറ്റി അറിയാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് നമ്മളെപ്പോഴും ഭക്തരിൽ കൂടി തന്നെ നമ്മൾ അറിയേണ്ടത്. കാരണം അത് ശ്രുതി മന്ത്രമാണ്. അതിൽ വേദജ്ഞാനം എന്നാണ് ശ്രുതി കേട്ടറിവ്. അത് ഒരാ വ്യക്തി പറഞ്ഞ് മറ്റൊരു വ്യക്തിയോട് പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ആയ ചാനലിൽ ചെന്ന് നമ്മൾ നിൽക്കണം, എന്നാലേ നമുക്കത് കണക്ഷൻ കിട്ടുള്ളൂ. അതാണ് പറയണത്. നമ്മൾ അറിയേണ്ടത് ഭഗവത് പ്രതിനിധികൾ, അതായത് ആചാര്യ പരമ്പരയിൽ കൂടി തന്നെ ആയിരിക്കണം നമ്മൾ അറിയേണ്ടത്. കാരണം അവർക്ക് മാത്രമേ ഭഗവാൻ എന്താണെന്ന് അറിയുള്ളൂ. അപ്പൊ അവർക്ക് ഇപ്പൊ നമുക്കറിയില്ല, മൊബൈൽ കാണാത്ത ഒരു വ്യക്തിനെ പറ്റി നമ്മളോട് നമുക്കറിയില്ല. ആ വ്യക്തി മൊബൈൽ കണ്ടിട്ടുള്ള വ്യക്തിയല്ല നമുക്ക് മൊബൈൽ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. നമുക്ക് മൊബൈൽ അറിയില്ല എന്നൊക്കെ എക്സാമ്പിൾ, നമുക്ക് ഒന്നും അറിയില്ല. അപ്പൊ പറയിങ്ങനെ, ഞാനിപ്പോ പണ്ട് ഗൾഫിലൊക്കെ പോയിരുന്നപ്പോൾ പറഞ്ഞിട്ടില്ല അവിടെ അപ്പൊ അവര് പറഞ്ഞത് നമ്മൾ സത്യം എന്ന് വിചാരിക്കണം. അവരത് അറിഞ്ഞ വ്യക്തികളാണ്, അല്ലാത്തവർക്ക് അറിയില്ല, മനസ്സിലായ. അപ്പൊ അത് അറിയാത്തോടത്തോളം കാലം നമുക്കറിയാം. ഇവിടെ വായു ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പൊ അറിയാം ഇവിടെ വായു ഉണ്ട്. കാരണം എന്താ വെച്ചാൽ സയൻസ് പറയണം എന്ന് പറഞ്ഞിട്ട്, അത് അവർ പറഞ്ഞ ഒരു അറിവ് മാത്രമല്ല. അപ്പൊ അറിവ് അത് സത്യമാണ്, അത് നമ്മൾ വിശ്വസിക്കണം. അതേപോലെ തന്നെ വേദജ്ഞാനം എന്ന് പറഞ്ഞത് ആചാര്യന്മാര് അത് സത്യം മനസ്സിലാക്കിയ വ്യക്തികളാണ്. അത് നമ്മളോട് പറയണം. നമുക്കത് മനസ്സിലാക്കണം, നമ്മൾ അത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കണം. അപ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചെയ്ത് നോക്കലാണ് നമുക്കറിയാം. അതുകൊണ്ട് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഉള്ളിലേക്ക് കയറി ചെന്ന് നമ്മൾ ശുദ്ധിയായിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ അത് അറിയാൻ പറ്റുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമുക്ക് അനുഭവിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാത്തടത്തോളം കാലം അത് നമുക്ക് അറിയാൻ കഴിയില്ല. അതിനത് ശ്രുതി എന്ന് പറഞ്ഞാൽ ശ്രുതിയിൽ കൂടി മാത്രമേ നമുക്ക് വേദജ്ഞാനം തരാൻ കിട്ടുള്ളൂ. ബാക്കി ഒരു മാർഗവും അതിനില്ല എന്നാണ് പറഞ്ഞത്. 100,000 ജന്മങ്ങൾ തത്വന്വേഷണത്തിൽ ചെലവാക്കിയിട്ടും കൃഷ്ണൻ തന്നെ പരമപുരുഷനെന്നും അദ്ദേഹത്തിന് സ്വയം സമർപ്പിക്കണമെന്നുള്ള നിലപാടിൽ എത്താത്തവർക്കാവട്ടെ അത്രയും ജന്മങ്ങളിലെ തത്വന്വേഷണവും അതിന് ചെലവാക്കിയ സമയം പാഴായിപ്പോയത് തന്നെ. അപ്പൊ നമ്മൾ പറഞ്ഞു ബഹുനാൻ ജന്മനാമന്ത എന്ന് പറയുന്നുണ്ട് അല്ലെ. കുറെ വർഷങ്ങൾക്ക് ശേഷം അവർക്ക് അതിലൊരംശത്തിൽ ഒരാൾക്ക് ചിലപ്പോൾ ഭക്തിയുത സേവനത്തിലേക്ക് കിട്ടാം. അത് കിട്ടാത്തവരെ കാര്യം എന്ന് ആലോചിച്ച് അതിന് പറഞ്ഞ അത്രയും ജന്മങ്ങളിലെ തത്വന്വേഷണവും അതിന് ചെലവാക്കിയ സമയം പാഴായിപ്പോയത് തന്നെ. അപ്പൊ തത്വജ്ഞാനത്തിനല്ല നമ്മളെ ഇമ്പോർട്ടൻസ്, നമ്മളെ ജ്ഞാനത്തിനല്ല, നമ്മളെ ഇത് ഭക്തിയാണ്. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് ആചാര്യ പരമ്പരയ്ക്കുള്ള കിട്ടിക്കഴിഞ്ഞാല് അത് സത്യമാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അവർ പറഞ്ഞ സത്യമായിരിക്കും. ഒരു വിശ്വാസമാണ്. ആചാര്യ പരമ്പര എന്നൊരു വിശ്വാസത്തിന്റെ മുകളിലാണല്ലോ. അവര് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ ഡ്യൂട്ടി വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തിരിയേണ്ട ആവശ്യമില്ല. നമുക്കറിയില്ല, മനസ്സിലായേ. അതിനെ നമ്മളിപ്പോഴത്തെ മൊബൈലിലെ കാര്യമൊക്കെ പറഞ്ഞ് നമുക്ക് അത് ഇതിൽ അമർത്തി കഴിഞ്ഞാൽ ഇന്നത് കിട്ടും, മനസ്സിലായോ. അത് നമ്മൾ ചെയ്യണ്ട. അല്ലാണ്ട് നമ്മൾ ഇതിന്റെ കംപ്ലീറ്റ് എന്താ പറയാ എഞ്ചിനീയറോ അല്ലെങ്കിൽ പ്രോഗ്രാമറോ ഒന്നും ആവേണ്ട ആവശ്യമില്ല. നമുക്ക് അത് ചെയ്യേണ്ട വ്യക്തികൾ അത് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ പ്രസ് ചെയ്യാം, അതിലേക്ക് പോവാം. നമ്മൾ അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഉണ്ടാക്കാൻ പറ്റില്ല, നമ്മൾ മൊബൈൽ വർക്ക് ചെയ്യാനും പറ്റില്ല. നമ്മുടെ ലക്ഷ്യം മൊബൈൽ വർക്ക് ചെയ്യാന്നുള്ളത്, ഭഗവാനിലേക്ക് എത്താന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം. അത് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ ജന്മം വെറുതെ പാഴായി പോകും. നമ്മുടെ അത്രയും ജന്മങ്ങളിലെ തത്വന്വേഷണവും അതിന് ചെലവാക്കിയിട്ടുള്ള സമയം. അത് തന്നെയല്ലേ പ്രഭാത സമയം പറയണമെന്ന് വെച്ചാൽ കുറെ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കരുതെന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വായിച്ചുകൊണ്ട് നമ്മുടെ സമയം പോകുന്നതിൽ നമുക്ക് ആ കൺഫ്യൂസ് ആവും. ഇതിൽ പറയണത് ഇപ്പൊ നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ ഇപ്പൊ നമ്മള് ഇത് തന്നെ എന്താ പറയാ ശരീരത്തെ തന്നെ വർണ്ണിക്കുന്നത് പല ഗ്രന്ഥങ്ങളും പല രീതിയിലായിരിക്കും. പഞ്ചഭൂതങ്ങളും സൂക്ഷ്മ ശരീരത്തിൽ ഇന്ന ഇപ്പൊ നമ്മൾ മനസ്സ് ബുദ്ധി മധ്യാഹരണം പലവർഷം അതൊന്നല്ല, അതിന്റെ അപ്പുറം കാര്യങ്ങൾ പറയുന്നുണ്ടോ. അപ്പൊ ആകെ നമ്മൾ മിക്സഡ് ആയി പോകും. അപ്പൊ ഒരിക്കലും അതിന് പറഞ്ഞ ബേസിക് ആയിട്ടുള്ള ആ ഗ്രന്ഥങ്ങൾ മാത്രം കവർ ചെയ്യുക,
ഭക്തിയിൽ ഏർപ്പെടാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ജന്മങ്ങൾ വെറുതെ അത്രയും ജന്മങ്ങളില്ല. അപ്പൊ അവര് ജ്ഞാനികളാണ്. അതിന് 100,000 ജന്മങ്ങൾ തത്വന്വേഷണത്തിന് ചെലവാക്കി കിട്ടും. കൃഷ്ണൻ തന്നെ പരമപുരുഷനെന്നും അദ്ദേഹത്തിന് സ്വയം സമർപ്പിക്കാമെന്നുള്ള നിലപാടിൽ എത്താത്തവർക്ക് പറ്റിയ അവർക്ക് എത്തൂല. അങ്ങനത്തെ വ്യക്തികൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ചിലപ്പോൾ എത്താത്തവരെ പറ്റിയാണ് പറഞ്ഞത്. എത്തൂല എന്ന് ഭഗവാൻ ഒരിക്കലും പറഞ്ഞില്ല, എത്താം. പക്ഷെ എത്തിയില്ലെങ്കിൽ എന്താ ചെയ്ത് പണി മുഴുവനും വേസ്റ്റ്. അതിന് പറഞ്ഞാൽ അത്രയും ജന്മങ്ങളിലെ തത്വന്വേഷണം അത് ചെലവാക്കിയ സമയം പാഴായി പോയത് തന്നെ. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് കിട്ടിയ ചാൻസ് നമ്മൾ ഉപയോഗിക്കാന്ന് മാത്രമാണ് പറയുന്നത്. അതിന് ആദ്യത്തെ സെന്റൻസ് പറയുന്നത്, അതായത് കൃഷ്ണനിൽ നിന്ന് ഭഗവത് പ്രതിനിധികളായ പ്രാമാണികരിൽ നിന്ന് കേട്ടറിയേണ്ടതാണ് വേദ സന്ദേശം. അല്ലാണ്ട് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ഇത് ചെയ്യരുത്. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് റിസൾട്ട് ഇല്ല. നമ്മുടെ ടൈം വേസ്റ്റ് ആവണം. നമ്മൾ എന്തൊരു കാര്യം, നമ്മുടെ ലക്ഷ്യം എന്താ? നമ്മൾ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ച് അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് അറിവ് വേണം, ബേസിക് ആയിട്ടുള്ള അറിവ് വേണം. ഗുരുനാഥൻ പറയുന്ന അനുസരിച്ച് ചെയ്യാന്നല്ലാണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാല് നമുക്ക് എവിടെ എത്തൂല, നമ്മൾ താഴ്ത്തിക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാണ് അവരൊക്കെ ജന്മങ്ങൾ പാഴായി പോകുന്നു പറഞ്ഞത്. അപ്പൊ നമ്മള് ജ്ഞാനം വേണം, പക്ഷെ വെറുതെ ഞാൻ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അടുത്ത ശ്ലോകം. ഇതി ഗുഹ്യതമം ശാസ്ത്രമിദമുക്തം മയാ നഖ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളുടെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താ പറയുന്നത്? ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്ന ബുദ്ധിശാലികളും അവർക്കുള്ള പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഇത് കാരണം അത് ഈ ജ്ഞാനം, അപ്പൊ അത് നമുക്കറിയാം ജ്ഞാനയോഗമാണ്. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുമ്പോൾ വേദഗ്രന്ഥത്തിൽ അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണെന്നാ പറയുന്നത് ഭഗവാൻ. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അപ്പൊ ഇതിന് എന്താ മനസ്സിലാക്കേണ്ടത്? സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും. അതായത് ഇതാണ് ഹേ ഭാരത്, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുദ്ധ സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. ഏതാണ്? ഭഗവാനെന്ന് നിശംശം അറിയുന്നവർക്ക്. അപ്പൊ അത് ഭഗവാനെ നിശംശം അറിയുന്ന വ്യക്തികൾ. അപ്പൊ നമ്മൾ പറയുമ്പോൾ ആചാര്യ ഗുരുക്കന്മാര് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭഗവാനെ നിശംശമായിട്ട് അറിയുന്ന വ്യക്തികളാണ്. അവർ 100% ഭഗവാനിലേക്ക് മുഴുകിയിരിക്കും. അപ്പൊ അതിന് പറഞ്ഞ അങ്ങനെ മുഴുകിയിരിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് നമ്മൾ ഉയരണം. അല്ലാതെ പിന്നെ അതിൽ പറഞ്ഞിട്ടുണ്ടല്ല, അല്ലാണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോണ്ട. ആ ഗുരുക്കന്മാര് പറഞ്ഞ രീതിയിലേക്ക് നമ്മൾ പോണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞത് ഇത് തന്നെ, ഇങ്ങനത്തെ കാര്യങ്ങൾ അതീവ രഹസ്യമായിട്ടുള്ളൊരു ഭാഗമാണ്. വേദങ്ങളിൽ തന്നെ അതീവ രഹസ്യമായിട്ടുള്ള. അപ്പൊ അത് പറയില്ല, ചില നോളജ് നമ്മൾ അത് എന്തുകൊണ്ട് അർജുനന് ഭഗവീത ഉപദേശിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് നമ്മൾ ജനറൽ ആയിട്ട് ചോദിച്ചാൽ എന്തുകൊണ്ട് ദുര്യോധന ഉപദേശിച്ചു കൊടുത്തില്ല, എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുത്തില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ആൻസർ എന്താ പറയാ? ഹരേ കൃഷ്ണ പ്രഭുജി, അർജുനൻ ഒരു ശുദ്ധഭക്തനാണ് അർജുനൻ. പിന്നെ അർജുനൻ ജ്ഞാനിക്ക് മുകളിൽ വിജ്ഞാനിയല്ലേ പ്രഭുജി? അതെ ഹരേ കൃഷ്ണ. അതില് അതെ പോയിന്റ്. കാരണം ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ കിട്ടുള്ളൂ. ഭഗവാന്റെ ജ്ഞാനം ഒരു ഭക്തന് മാത്രമേ ലഭിക്കുള്ളൂ. അല്ലാത്ത വ്യക്തികൾക്ക് ഭഗവാനെ അറിയുന്നത് ഒരു ഭക്തന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് ഈ ആ പോയിന്റ് പറഞ്ഞത്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭക്തന്മാർക്ക് മാത്രമേ ഈ ആത്മീയ ജ്ഞാനം ലഭിക്കുള്ളൂ, ഭഗവാനുള്ള ഒരു അവസരം കൊടുക്കുള്ളൂ. മറ്റുള്ളവർക്ക് ഇത് കേട്ടാലും മനസ്സിലാവില്ല. അത് കേട്ട് കഴിഞ്ഞാല് അവര് വേറെ രീതിയിലും ആ നോളജിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനേലും വലിയ പ്രശ്നമാണ്. അപ്പൊ അത് നമ്മൾ ഭക്തർക്ക് മാത്രമായിട്ടാണ് ഭഗവാൻ അത് കൊടുത്തിട്ടുള്ളത്. അതാണ് ഈ ഭവ്യതയിൽ നമ്മൾ ഭക്തിയാണ് നമ്മൾ നോക്കേണ്ടത്. വേറെയുള്ള പല കാര്യങ്ങളും ഇപ്പൊ ഇതിൽ തന്നെ ഭക്ഷണ രീതികളും അസുരന്മാരെയും ഗുണങ്ങളും അതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ജനറൽ നോളജ് ആണ്. ഇതാണ് ജ്ഞാനയോഗത്തിന് ഇട്ടിരിക്കുന്നത്. അതൊക്കെ മനസ്സിലായി. ജ്ഞാനം വേണം, ഓക്കെ. പക്ഷെ നടുക്കിലാണ് ഭക്തി, അതാണ് മസ്റ്റ്. അത് നമ്മൾ ചെയ്യേണ്ടത്. ഇതൊക്കെ ജ്ഞാനം, നമുക്ക് അറിവ് വേണം, മനസ്സിലായി. ജ്ഞാനയോഗത്തിൽ കൂടി നമുക്ക് ഭഗവാനെ കിട്ടാം. പക്ഷെ നമുക്ക് ഇമ്പോർട്ടൻസ് ഭക്തി യോഗമാണ്. ഇവിടെ ഭഗവത് സ്ഥാനവും ഭഗവാനും അത്യാത്മീയമായതുകൊണ്ട് ഒന്ന് തന്നെ. അതിന് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ ഭക്തിയുടെ സേവനവും ഭഗവാനും. അത് നമുക്ക് മനസ്സിലാവാത്ത, അതിന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കും. നമുക്ക് ഭഗവാന് ചെയ്യുന്ന കാര്യങ്ങൾ അത് ഭഗവാൻ തന്നെയാണ്. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. നമ്മൾ ചെയ്യുന്ന ഭഗവാനും നമ്മൾ പൂജ ചെയ്യണം, എന്ത് ചെയ്യണം, നമ്മൾ ജപിക്കണം, എന്ത് കാര്യങ്ങളും ചെയ്യുന്നത് അത് ഭഗവാൻ തന്നെയാണ്.
അത് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവാത്ത കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സെൻസ് നമ്മളെ ഒരു കപ്പാസിറ്റി അത്രേ ഉള്ളൂ. അതിന് അധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. അത് രണ്ടാദ്യം ഭഗവാനെ സേവിക്കുന്നത് അത് ഭഗവാൻ തന്നെയാണ്. അതല്ല നമ്മൾ ഭഗവാനൊരു പൂ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു കൊടുക്കുന്നത് ആധ്യാത്മിക ലെവലിൽ തന്നെ. അത് ഭഗവാൻ എന്നുള്ള ആ കൺസെപ്റ്റിൽ തന്നെയാണ് നമ്മൾ പൂ ഭഗവാന് കൊടുക്കുന്നത്. അപ്പൊ ആ കൊടുക്കുന്ന സമയത്തും ആ പൂവിനെ ഇത്ര നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം അത് ഭഗവാനാണ് അല്ലെ, അത് കാരണം കൊണ്ടാണ്. അപ്പൊ ആ ഈ ഒരു ലെവലിലേക്ക് ഉയരുമ്പോഴാണ് ശരിക്കും ആ ഭക്തൻ എന്നുള്ള പോയിന്റിലേക്ക് നമ്മൾ എത്തുന്നത്. ഇവിടെ അർജുനൻ കൃഷ്ണൻ അനഘ എന്ന് സംബോധന ചെയ്ത് പാപമില്ലാത്തവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ പാപമില്ലാത്തവർക്കാണ്, അതാണ് നമ്മള് തമസ് രജസ് സത്ത് ഗുണത്തിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് നമ്മൾ പാപരഹിതമാവുന്നത്. അപ്പൊ പാപരഹിതമാവുന്ന വ്യക്തികൾക്കാണ് കൂടുതൽ എളുപ്പത്തിൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് നമ്മൾ ഇപ്പൊ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി സേവനത്തിൽ കൂടി ആവുമ്പോൾ എന്താണ്, മറ്റുള്ള രീതിയിൽ നമുക്കൊരു നല്ല വ്യക്തി ആവണമെങ്കിൽ വളരെ കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട് അല്ലെ. നമ്മൾക്കൊരു സാത്വിക ഗുണത്തിൽ എത്തണമെങ്കിൽ ഒരു 26 ഗുണമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 26 ഗുണത്തിൽ കൂടെ ഒക്കെ സാത്വിക ഗുണത്തിൽ എത്താന്ന് പറഞ്ഞത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അതിനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ് ഭക്തിയുത സേവനം. അതിൽ നമ്മൾ ചെയ്തു വരുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ സാത്വിക ഗുണത്തിലേക്കും ഭക്തിയിലേക്കും നമ്മൾ ഉയരും. അപ്പോഴാണ് നമുക്ക് പാപമില്ലാത്ത കാര്യങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ അത് പാപത്തിലേക്ക് നമ്മൾ കലാശിക്കും. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കമ്പാരിറ്റീവ്ലി. അപ്പൊ അതിൽ കൂടെ നമ്മള് സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ കടക്കണം. അതാണ് അതിന്റെ ഏറ്റവും ഭക്തിയുത സേവനത്തിന്റെ ഏറ്റവും വലിയ ഗുണം. അതാണ് നമ്മൾ അറിയാണ്ട് തന്നെ നമ്മള് ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ചില വ്യക്തികൾ ആദ്യമേ തന്നെ പല മത്സ്യം ആഹാരം ഇതൊക്കെ നമ്മൾ അറിയാണ്ട് തന്നെ അത് നെഗറ്റീവ്, അത് അറിയാണ്ട് തന്നെ പോസിറ്റീവിലേക്ക് പോകണം. ഭഗവാനെ പൂജിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ള നമുക്ക് തന്നെ അറിയാല്ലേ. അപ്പൊ അതിലേക്ക് നമുക്ക് അടക്കൂല. മറ്റേന്ന് വെച്ചാൽ നമുക്ക് കൺട്രോൾ ചെയ്യാം, അതെനിക്ക് വേണ്ടാന്നൊക്കെ ചിന്തിക്കുന്ന ചിന്ത. അതും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം തന്നെ നമ്മുടെ മൈൻഡിൽ നിന്ന് കിട്ടും. കാരണം നമ്മുടെ മൈൻഡ് തന്നെ മാറിപ്പോകും. അതെന്ന് പറഞ്ഞാൽ അവിടെ പാപമില്ലാത്ത എന്നതാണ് അർത്ഥം എന്ന് പറഞ്ഞു. അങ്ങനെ പാപമില്ലാത്ത ലെവലിലേക്ക് വരുമ്പോ ഭക്തിയുത സേവനം വളരെ ഈസി ആയിട്ട് വീണ്ടും മാറും. അതിന്റെ സ്പീഡ് ആക്സിലറേഷൻ, അതായത് സ്പീഡ് 1 എന്നുള്ള 2, 2 എന്നുള്ള 4, 4 എന്നുള്ള 8, 8 എന്നുള്ള 16, 64 അങ്ങനെയാണ് അതിന്റെ സ്പീഡ് പോവാ. 1, 2, 4 എന്നല്ല, 1, 2, 3, 4, 5 എന്നല്ല പോവാ. ഭക്തിയുത സേവനത്തില് 1 2 അടഞ്ഞ 2ന്റെ ഇരട്ടയായിരിക്കും, പിന്നെ 4ന്റെ ഇരട്ടയായിരിക്കും. അങ്ങനെ കയറിപ്പോകും. അത്ര ഹൈ സ്പീഡിലായിരിക്കും നമുക്ക് പുരോഗതി കിട്ടുക. അതാണ് വലിയ വലിയ ആചാര്യന്മാരൊക്കെ ഭയങ്കര അപ്പിലേക്ക് പോകണം. നമ്മൾ ഇമേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് പോകാൻ പറ്റും. ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ഭയങ്കര ഹൈ ലെവലിലേക്കായിരിക്കും പോകും. അപ്പൊ ഇനീഷ്യൽ സ്റ്റേറ്റിങ്ങിലായിരിക്കും നമ്മളെ പോലെയുള്ള വ്യക്തികൾ കുറച്ച് സ്പീഡ് കുറയുന്നത്. പക്ഷെ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പൊ ഞാൻ ആ പോയിന്റിലേക്ക് അങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട മനുഷ്യൻ സ്വാഭാവികമായി പാപരഹിതത്തിന്റെ നിലയിൽ എത്തിച്ചേരും. അതാണ് പോയിന്റ്. അല്ല, കാരണം നമ്മള് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോ നമ്മൾ അറിയാണ്ട് തന്നെ പാപങ്ങൾ ചെയ്യില്ല. പിന്നെ പതുക്കെ നമ്മൾ താഴും, പിന്നെ പാപരഹിത, അതിന് ആ പാപരഹിത നിലയിൽ നമ്മൾ എത്തിച്ചേരുന്നു. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പാപം ചെയ്യാതിരിക്കണ്ട, നമ്മൾ അങ്ങനെ ആയി മാറുന്ന പറഞ്ഞത്. അത്രമേൽ വിശുദ്ധവും വൈവിധ്യവുമാർന്ന ഭക്തിയുത സേവനം. അപ്പൊ ഇത് ഭക്തിയുത സേവനത്തെ പറ്റിയാണ് ഇത് വീണ്ടും പറയുന്നത്. അതാണ് ഭക്തിയുത സേവനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഹരേഷ്ണ, അപ്പൊ ഇന്നത്തെ അധ്യായം കഴിഞ്ഞു. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേഷ്ണ, ഇത്രയും പറഞ്ഞതിന് എന്തെങ്കിലും വേറെ പോയിന്റ്സ് ഉണ്ടെങ്കിലും പറയാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ് മാച്ച് ആവാത്ത എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിലും പറയാം. ഹരേഷ്ണ. പിന്നെ ക്വസ്റ്റ്യൻ ആൻസറിന്റെ കാര്യം ഉണ്ടല്ലോ അഹമ്മദാജി, നമ്മള് ഇംഗ്ലീഷിലേക്ക് മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തത്. അതായതുകൊണ്ട് ചില വേർഡ്സുകളൊക്കെ അത്ര അങ്ങോട്ട് സൂട്ടായിട്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പൊ അത് അടുത്ത ആഴ്ചക്ക് നോക്കട്ടെ, അത് സെറ്റ് ചെയ്യാം. പിന്നെ ക്വസ്റ്റ്യൻസ് നമുക്ക് പിന്നെ ഒരു ദിവസം നമുക്ക് അതിന്റെ അങ്ങനത്തെ വല്ല ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, അന്നത്തെ നിങ്ങൾ സ്റ്റഡി ക്ലാസ്സിൽ പറഞ്ഞു. മലയാളം ക്വസ്റ്റ്യൻ വന്നില്ലല്ലോ പ്രഭുജി. മലയാളം അയച്ചിട്ടുണ്ട് മാതാജി, മലയാളം അയച്ചിട്ടുണ്ട്. അതില് ചില ക്വസ്റ്റ്യൻസ് പരമാശി മാതാജിയാണ് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അധ്യായം ഇല്ല അയച്ചേല്. അത് വിടാം മാതാജി. അപ്പൊ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇംഗ്ലീഷിൽ നിന്ന് മലയാളം ആക്കുമ്പോൾ ഉണ്ടല്ലോ, ട്രാൻസ്ലേറ്റർ നമ്മള് നേരിട്ടല്ല ചെയ്തത്, അതായത് ട്രാൻസ്ലേറ്റർ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പൊ അതിൽ ചില വേർഡ്സുകളൊന്നും അങ്ങനെ സൂട്ടായിട്ട് വരില്ല. അപ്പൊ ഒന്നുകൂടി ഇംഗ്ലീഷും കൂടെ വായിച്ചു കഴിഞ്ഞാൽ കുറച്ച് സൂട്ടാവും. പിന്നെ നോക്കട്ടെ അത് വേറെ രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്.
അപ്പൊ ഞാനൊന്ന് നോക്കിയിട്ട് അത് ചെയ്യാം. പിന്നെ അതിന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് രണ്ടെണ്ണം പറഞ്ഞിട്ട് അപ്പൊ അടുത്ത ക്ലാസ് അത് സ്റ്റഡി ക്ലാസ് ആകുമ്പോൾ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ഒന്ന് പറഞ്ഞാൽ ഞാനത് നോട്ട് ചെയ്തിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം. ഹരേഷ് എന്നെ കൊണ്ടാവുന്നത് ഹരേഷ്. ശരി, അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. അപ്പൊ അടുത്തത് ഞാൻ അടുത്ത അധ്യായമായി നമ്മളെ 14 അല്ല കഴിഞ്ഞത്, 15 കഴിഞ്ഞ് ഇനി 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങളാ ഹരേഷ്ണ. ഇതിലെന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടാ? അടുത്ത ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ടാ അല്ലെങ്കിൽ എന്തെങ്കിലും പോയിന്റ്സ് ഞാൻ പറഞ്ഞ പോയിന്റ്സിൽ എന്തെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വല്ല പോയിന്റ്സ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. നിർത്തിക്കോട്ടെ അപ്പൊ ഞാൻ ഹരേഷ്ണ. പഞ്ചകൽപതരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്, പ്രഭാതിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്. ഹരേഷ്ണ. പ്രണാമം എല്ലാവർക്കും.